രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ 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 കൃഷ്ണ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി ഹരേ പ്രണാമം കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा हरे कृष्णा. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം അല്ലേ, ലെവൽ 2 അപ്പൊ അതില് പകുതിയും കഴിഞ്ഞു അല്ലേ. ഇനി നമ്മൾ പകുതിയും കൂടിയേ പഠിക്കാനുള്ളൂ. നിങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ വിചാരിക്കണു. എല്ലാവർക്കും മനസ്സിലാവുണ്ടോ നല്ലതുപോലെ? മനസ്സിലാവുന്നു. ഹരേ കൃഷ്ണ മനസ്സിലാവുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. യെസ്, മനസ്സിലാവുന്നുണ്ട് മാതാജി. ഹരേ ഓക്കെ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 32 ശ്ലോകം നോക്കിന്ന് തോന്നുന്നു അല്ലേ? 31 നോക്കി. 31 നോക്കിയുള്ളൂ. 31, 32. 31. നോക്കി 32 ഭഗവാനാണ് പറയണത് അല്ലേ. അപ്പോ വിശ്വരൂപം അല്ലേ, അത്ഭുതാവഹമായിട്ടുള്ള ആ വിശ്വരൂപ ദർശനം കിട്ടി അല്ലേ. നമുക്ക് എല്ലാവർക്കും അത് വാക്കുകൊണ്ട് നമ്മളും അത് അനുഭവിച്ചു. അങ്ങനെ ഭഗവാൻ ഇപ്പൊ പറയാ ഒരു ഈ എന്താ പറയാ ഭീകരമായിട്ടുള്ള രൂപത്തിലേക്ക് മാറിയപ്പോഴ് അർജുനൻ ചോദിക്കുകയാണ്, എന്താണ് അങ്ങയുടെ ദൗത്യം, അങ്ങ് ആരാണ് എന്നൊക്കെ ചോദിച്ചു അല്ലേ. അതിന് മറുപടിയായിട്ട് ഭഗവാൻ പറയാണ് 32. ശ്രീ ഭഗവാൻ ഉവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃത്തോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത ഹൃദേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യേ അവസ്ഥിതാ പ്രത്യനീകേഷു യോദ്ധാ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ആരാന്ന് ചോദിച്ചതിന് ഉത്തരായി അല്ലേ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാനിവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും. ഇപ്പൊ ദൗത്യം മനസ്സിലായി, ആരാണെന്നും മനസ്സിലായി.
അപ്പൊ എന്താ പറയണേ? ഈ സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാണ്. കാലം രൂപം ധരിച്ചു വന്നിരിക്കുക അല്ലെ? അപ്പൊ ഈ കാണുന്ന ജനങ്ങളെയൊക്കെ നശിപ്പിക്കുക, അതാണ് എന്റെ ദൗത്യം. അതിനാ ഞാനിവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങള് പാണ്ഡവർ 5 പേരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ എല്ലാ പേരും തന്നെ കൊല്ലപ്പെടും. ഇനി സംശയമൊന്നുമില്ലാത്ത രീതിയിൽ ഉത്തരം പറഞ്ഞു ഭഗവാൻ. പാണ്ഡവരൊഴികെ മറ്റു പോരാളികളെല്ലാം വധിക്കപ്പെടും. അർജുനന് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. എന്നാൽ അദ്ദേഹം പൊരുതിയില്ലെങ്കിലും ശരി, അവരെല്ലാം മരിക്കുക തന്നെ ചെയ്യുമെന്നാണ് കൃഷ്ണൻ പറയുന്നത്. അതാണ് ഭഗവാന്റെ നിശ്ചയം. അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിൽ മറ്റൊരു വിധത്തിലാവും ആ മരണം എന്നേ ഉള്ളൂ. സംഹാരപരമാണ് കാലം. കാലമാണ് എല്ലാത്തിനെയും നശിപ്പിക്കണത് അല്ലെ? സകല പ്രതിഭാസങ്ങളും ഭഗവാന്റെ ഹിതമനുസരിച്ച് മാഞ്ഞു പോകണം എന്നത്രേ പ്രകൃതി നിയമം. എല്ലാം ഭഗവാന്റെ പ്ലാൻ അനുസരിച്ച് മാത്രമാണ് ഇവിടെ നടക്കുന്നത്. എല്ലാം സംഭവിക്കുന്നത് അങ്ങനെയാ, ഒന്നും ഭഗവാൻ അറിയാതെ അല്ല. എല്ലാ പ്രതിഭാസങ്ങളും ആകസ്മികങ്ങളാണ് എന്നൊക്കെ മൂഢന്മാര് കരുതുന്നുണ്ടാവും. ഭഗവാന്റെ പദ്ധതി ശരിക്കും എന്താണ്? ബദ്ധരായ ജീവാത്മാക്കൾക്ക് സ്വധാമമായ ഭഗവത് പദത്തിലേക്ക് തിരിച്ചെത്താൻ അവസരം കൊടുക്കുക എന്നുള്ളതാണ്. അതാ ഭഗവാന്റെ പ്ലാൻ. ഇത് മനസ്സിലാക്കി കൃഷ്ണാവബോധം പുലർത്തുക, അങ്ങനെയുള്ളവനാണ് ബുദ്ധിമാൻ എന്ന്. അപ്പൊ ആരൊക്കെ സംഹരിക്കപ്പെടും എന്നുള്ളത് തീരുമാനമായി കഴിഞ്ഞു അല്ലേ? ഇപ്പോ മരണത്തെ നീട്ടിക്കൊണ്ടു പോവാൻ ഏവരും ആഗ്രഹിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മൾ ജനിക്കുമ്പോ തന്നെ മരണം തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ കാലസ്വരൂപനായിരിക്കുന്ന തന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇവിടെ എല്ലാ സംഹാരവും നടക്കുന്നത്. നീ വെറും ഒരു നിമിത്തം മാത്രമാണ് അർജുന. ഇവരെയെല്ലാം ഞാൻ ഓൾറെഡി വധിച്ചു കഴിഞ്ഞു എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു. ഹരേ കൃഷ്ണ. 33-ാമത്തെ ശ്ലോകം. തസ്മാത്തമുത്തിഷ്ഠ യശോ ലഭസ്വ ജിത്വാ ശത്രുൻ ഭുങ്ക്ഷു രാജ്യം സമൃദ്ധം മയൈവേദേ നിഹതാ പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ്സു നേടാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാനവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു. നീ കേവലം ഒരു ആയുധമാവുന്നതേയുള്ളൂ സവ്യസാചിൻ. ഭഗവാൻ പറയാണ്, അപ്പൊ നീ പേടിക്കൊന്നും വേണ്ട. നിനക്ക് പാപം വരുന്നോ അങ്ങനെ ഒന്നും ഓർത്തിട്ട് നീ വിഷമിക്കേണ്ട. പൊരുതിയിട്ട് നീ ജയിച്ചു. അർജുനൻ അവരെ എല്ലാം തോൽപ്പിച്ചു എന്നുള്ള യശസ് മാത്രം നീ നേടിക്കോളൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിച്ചോളൂ. ഞാൻ അവരെയൊക്കെ ഓൾറെഡി ക്ലോസ് ആക്കി കഴിഞ്ഞു. നീ വെറും ഒരു ടൂള് എന്റെ കയ്യില്. നീ ഒന്ന് ഒരു അമ്പെയ്യണ പോലെ കാണിച്ചോളൂ, അത്രേ വേണ്ടൂ എന്ന്. സവ്യസാചിൻ എന്ന് പറഞ്ഞാൽ അമ്പെയ്യണയില് ഒരിക്കലും തോൽവിയില്ല അർജുനന്. സവ്യസാചി, അമ്പെയ്യുന്നതിൽ അതിവിദഗ്ധനാണ് അർജുനൻ. നിമിത്തമാത്രം എന്ന് പറഞ്ഞാൽ ഒരു ഉപകരണം, അത് മാത്രാവുക. ഞാൻ ഇവരെ കൊല്ലാൻ പോകുന്നു എന്ന മിഥ്യാധാരണയൊക്കെ മാറ്റിക്കോളൂ. ഞാൻ നിന്നെ ഒരു ആയുധമാക്കിയിരിക്കുകയാണ്. അതിനാല് നിനക്ക് യശസ് ലഭിക്കട്ടെ, അതാണ് എന്റെ ഉദ്ദേശം. ബദ്ധരായ ജീവാത്മാക്കൾക്ക് സ്വധാമമായ ഭഗവത് പദത്തിലേക്ക് തിരിച്ചെത്താൻ അവസരം കൊടുക്കുകയാണ് ഈ പ്രപഞ്ച സൃഷ്ടിയുടെ ഉദ്ദേശം. ഭഗവാന്റെ പരിപാടി എന്തെന്ന് മനസ്സിലാക്കി കൃഷ്ണാവബോധം പുലർത്തി വരുന്നവനത്രേ ഏറ്റവും ബുദ്ധിമാൻ. എന്താണ് ഭഗവാന്റെ പ്ലാൻ? എന്താണ്? എല്ലാവർക്കും അല്ലെ, ഈ ഭൗതികതയിലുള്ള ജീവാത്മാക്കൾക്കൊക്കെ ഭഗവത് ധാമത്തിലേക്ക്, സ്വധാമത്തിലേക്ക് തിരിച്ചു എത്താനുള്ള ഒരു ചാൻസ് ആണ് ഈ മനുഷ്യ ജന്മം എന്നുള്ളത് അല്ലെ? അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് വേണ്ട വിധത്തില് ആ മനുഷ്യ ജന്മത്തിന്റെ മൂല്യം മനസ്സിലാക്കി കൃഷ്ണാവബോധം പുലർത്തണം. അപ്പോഴാണ്, അങ്ങനെയുള്ളവരാണ് ബുദ്ധിമാൻ എന്ന്. അതൊക്കെ എന്ത് ചെയ്യണം എന്നൊക്കെ മുമ്പേ ഭഗവാൻ പറഞ്ഞു തന്നു കഴിഞ്ഞു. ഭഗവാന്റെ ആജ്ഞ ശിരസാ വഹിക്കുന്നു എന്ന ചിന്തയിൽ യുദ്ധം ചെയ്യുക, അത് മാത്രമേ വേണ്ടൂ. അങ്ങനെ ഇവരെ വധിക്കാം. നീ ജയിക്കുക തന്നെ ചെയ്യും. അനാവശ്യ ചിന്തകൾ വേണ്ട. ഞാനെന്ന അഹങ്കാരമൊക്കെ കളഞ്ഞോളൂ. നീയാണ് എല്ലാം ചെയ്യുന്നത് എന്നൊന്നും കരുതണ്ട എന്ന് അർജുനനോട് പറയാണ്. നീ എന്റെ കയ്യിലെ ഒരു ഉപകരണം മാത്രാണ്. അത്രേ നിനക്കൊക്കെ ഓരോരുത്തർക്കും കഴിവുള്ളൂ. ഭഗവാൻ അത് അർജുനന് വ്യക്തമാക്കി കൊടുത്തു. 34 ആരെയെല്ലാമാണ് പ്രത്യേകമായി എടുത്തു പറയാണ്, ആരെല്ലാണ് വധിക്കപ്പെടാൻ പോകുന്നത് എന്നുള്ള. ദ്രോണം ച ഭീഷ്മം ച ജയദ്രഥം ച കർണം തഥാന്യാനഭിയോധ വീരാൻ
മയാ ഹതാംസ്ത്വം ജഹിമാ വ്യധിഷ്ഠ യുധ്യസ്വജേതാസി രണേ സപത്നാൻ. ഭീഷ്മർ, ദ്രോണൻ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട. നീ പൊരുതുക മാത്രം ചെയ്താൽ മതി. ശത്രുക്കൾ തോറ്റുപോവും. ഇപ്പൊ പൂജനീയരായവരെ അല്ലെ, ഭീഷ്മ പിതാമഹനെ, ദ്രോണാചാര്യനെ ഒക്കെ വധിക്കണം എന്നായിരുന്നു സങ്കടം അല്ലെ. അപ്പോ അവരെയൊക്കെ ഞാൻ എന്നെ വധിച്ചു കഴിഞ്ഞു അർജുന, നീ ഇനി യു ഡോണ്ട് വറി എന്ന് പറയാണ് ഭഗവാൻ. അപ്പോ എല്ലാ പരിപാടികളും പരമപുരുഷൻ നിശ്ചയിച്ചതുപോലെ തന്നെ നിറവേറുന്നു. എന്നാൽ കൃഷ്ണന്റെ ഇഷ്ടമനുസരിച്ച അവ നിർവഹിക്കുന്നതിനുള്ള ബഹുമതി ഭക്തന്മാർക്ക് ലഭിക്കണം എന്നാണ് കരുണാനിധിയായ ഭഗവാന്റെ ഇംഗിതം. ഭഗവാന് ക്രെഡിറ്റ് വേണ്ട ഒന്നിന്റെയും. അതിനാൽ ഏവരും ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായത്താൽ ഭഗവാനെ പറ്റി മനസ്സിലാക്കുകയും കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതിയിലൂടെയാണ് ജീവിതം മുന്നോട്ട് നീക്കേണ്ടത്. ഇപ്പൊ നമ്മൾ എന്ത് വേണം? നമുക്കൊരു ഗുരു വേണം അല്ലെ. ഒരു ആധ്യാത്മിക, എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നുണ്ട് ആത്മീയ പുരോഗതി വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രാമാണികനായിട്ടുള്ള ഒരു വിശ്വസനീയമായിട്ടുള്ള ഒരു ഗുരു തന്നെ വേണം. ആ ഗുരുവാണ് നമുക്ക് ആ ഗുരു സത്യം കണ്ടറിഞ്ഞിട്ടുള്ള ആ ആളായിരിക്കണം, ക്വാളിഫൈഡ് ഗുരു ആയിരിക്കണം. അങ്ങനെ ബോണഫൈഡ് ഗുരുവിന്റെ അടുത്തുനിന്ന് നമ്മളെല്ലാം മനസ്സിലാക്കണം. എന്നിട്ട് കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തന പദ്ധതി ആവിഷ്കരിക്കുക. അങ്ങനെ ദിനചര്യകളെ ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോകണം. അപ്പോഴാണ് ഈ മനുഷ്യ ജീവിതം സഫലതയിൽ വരുള്ളൂ. ഇതൊക്കെ കേട്ടിട്ടും കണ്ടിട്ടും സഞ്ജയൻ പറയാണ് 35. സഞ്ജയ ഉവാച ഏതശ്രുത്വാ വചനം കേശവസ്യ കരുഹൃദാഞ്ജലിർവേപമാന കിരീടി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സഗദ്ഗദം ഭീത ഭീത പ്രണമ്യ. സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയാണ്, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറപൂണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. അപ്പൊ മുമ്പിൽ നിൽക്കണ രൂപം എങ്ങനെയാ? ഭീതിതമായിട്ടുള്ള രൂപത്തിലാ അല്ലെ, കാലസ്വരൂപനായിട്ടാണ് ഭഗവാൻ നിന്നിട്ട് ഇതൊക്കെ പറയണത്. അപ്പോള് അർജുനന്, ആ ഭയഭീതനായിട്ടുള്ള അർജുനൻ വീണ്ടും വീണ്ടും കൈകൂപ്പിയിട്ട് കുറച്ച് ഭയമുണ്ട്, ഇടർന്ന ശബ്ദത്തില് വിറപൂണ്ട് നമസ്കരിച്ചു. എന്നിട്ട് പറയാണ്, എന്താ പറയണേ? കൃഷ്ണന്റെ വിശ്വരൂപം ദർശിച്ചതുകൊണ്ട് അർജുനൻ അത്ഭുതാക്രാന്തനായിപ്പോയി. വീണ്ടും വീണ്ടും ആദരപൂർവം കൃഷ്ണനെ കൈകൂപ്പി വന്ദിച്ചു. ഇടർന്ന സ്വരത്തിൽ പ്രാർത്ഥിച്ചു. സ്നേഹിതന്റെ നിലയിലല്ല, അമ്പരപ്പാർന്ന ഭക്തന്റെ നിലയിലായിരുന്നു അപ്പോൾ അദ്ദേഹം. ഇതുവരെ സഖാവ്, സതീർത്ഥ്യൻ എന്നൊക്കെയുള്ള രീതിയിൽ അല്ലെ കണ്ടു. ഇപ്പോഴോ വളരെ റെസ്പെക്ട് എത്രയാ ഉള്ളതെന്ന് പറഞ്ഞാൽ മതിയാവില്ല അല്ലെ. അനാദരവ് പലതും കാട്ടിയിട്ടുണ്ട് മുമ്പ്, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. അങ്ങനെ സഞ്ജയൻ പറയാണ്. അർജുനൻ എന്താ പറഞ്ഞത്? 36. ഇപ്പൊ കാണുന്നത് ആരെയാ? സഖാവും ബന്ധുവുമായിട്ടുള്ള കൃഷ്ണനല്ല എന്ന് തോന്നല്. ഭയത്തോടെ പ്രണമിച്ച് തൊണ്ടയിടറിയിട്ട് ഇപ്രകാരം പറയാണ്. അമ്പരപ്പാർന്ന നിലയില് അർജുനൻ നിൽക്കാണ്. അർജുന ഉവാച സ്ഥാനേ ഹൃഷീകേശ തവ പ്രകീർത്തിയ ജഗത് പ്രഹൃഷ്യത്യനുരജ്യതേ ച രക്ഷാംസി ഭീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ച സിദ്ധസംഘാ. അർജുനൻ പറഞ്ഞു, ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെ നാഥൻ ആണ് അല്ലെ ഋഷികേശൻ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു. അങ്ങയിൽ അനുരക്തമാവുന്ന സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. ഇപ്പൊ അസുരഗണങ്ങളൊക്കെ ഭയപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പായട്ടെ, അതൊക്കെ നല്ല കാര്യം. പിന്നെയോ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താലെ ഈ ലോകം ആനന്ദഭരിതമായി തീരുന്നുണ്ട്. അങ്ങയില് സ്നേഹമുള്ളവര് അല്ലെ, സിദ്ധി നേടിയവര് അങ്ങയെ പ്രണമിക്കുന്നുണ്ട്. എന്നാ തിരിച്ചോ മറ്റുള്ളവരോ വിപരീതാണ് അല്ലെ. അസുരഗണങ്ങള് ഭഗവാനെ നിന്ദിക്കുന്ന ആൾക്കാരാ. അവരോ ഭയപ്പെട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പായാണ് ചെയ്യണത്. ഇപ്പൊ ഭഗവാന്റെ കയ്യിലെ ഒരു ഉപകരണം എന്ന് ചിന്തിക്കുന്ന വ്യക്തിക്ക് ഭഗവാനെ കൈകൂപ്പുക അല്ലാതെ ഈ തരുണത്തിൽ ഒന്നും ചെയ്യാനില്ല അല്ലെ. അഹങ്കാരികൾക്കോ ഭയം ജനിക്കും, അവര് ഓടിമറയട്ടെ അല്ലെ. ഭഗവാൻ നമുക്ക് നൽകിയ ശക്തിയും ഊർജവും ഒക്കെ ഉണ്ടല്ലോ, അത് ഭഗവാന്റെ ഹിതത്തിനായിട്ട് തന്നെ പ്രവർത്തിപ്പിക്കാനുള്ളതാണ്
അങ്ങനെയാണ് ഒരു ബുദ്ധിമാൻ ചെയ്യുക. എന്നാൽ മാത്രമാണ് ഇവിടുന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഏത് തുറയിൽ പ്രവർത്തിച്ചാലും ആത്മീയതയിൽ നിന്ന് ലഭിക്കുന്ന സുഖം എത്ര വലുതാണ് എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നാം അറിയും. അതാണ് ആത്മീയത കൊണ്ട് ഉദ്ദേശം. നാം ആരാണ്? നാം ആത്മാവാണ്, അല്ലെ? ഭഗവത് അംശമായിട്ടുള്ള ആത്മാവാണ് എന്നറിയുന്നത് തന്നെ ആനന്ദദായകമായിട്ടുള്ള സംഗതി. ഇങ്ങനെ രണ്ടു കൂട്ടരിലും വ്യത്യസ്ത പ്രതികരണങ്ങൾ ഉണ്ടാക്കിയ കൃഷ്ണനെ അർജുനൻ വാഴ്ത്തുകയാണ്. പ്രവർത്തനം ഏതു വിധമായാലും ഒരു ഭക്തൻ എപ്പോഴും ഭഗവാനെ സ്തുതിക്കുന്നു. കാരണം പരമപുരുഷൻ ചെയ്യുന്നതെല്ലാം ഏവർക്കും ഗുണകരമായിരിക്കുമെന്ന് അയാൾക്കറിയാം. ഒരു ഭക്തനെ അറിയാലേ, ഭക്തൻ ഒരു കുറവും കാണില്ല ഭഗവാനില്. ഭഗവാൻ എല്ലാവർക്കും ശ്രേയസ്കരമായതേ ചെയ്യുള്ളൂ എന്നുള്ള ആ ഒരു ദൃഢ വിശ്വാസമുണ്ട് ഒരു ഭക്തന്. അതുകൊണ്ട് തന്നെ പക്ഷേ ഭഗവാന്റെ ഈ രൂപം രണ്ട് കൂട്ടരില്, രണ്ട് തരക്കാരില് രണ്ട് ടൈപ്പ് പ്രതികരണങ്ങൾ ഉണ്ടാക്കി, അല്ലെ? വ്യത്യസ്ത പ്രതികരണങ്ങളാണ് ഉണ്ടാക്കിയത്. ഒരു കൂട്ടര് ഭഗവാനെ വാഴ്ത്തി സ്തുതിച്ചു, മറ്റേ കൂട്ടരോ ഭയപ്പെട്ട് അങ്ങുമിങ്ങും ഓട്ടം തുടങ്ങി. അപ്പോ ഭക്തൻ എപ്പോഴും സ്തുതിക്കും. ഭഗവത് തത്വം അറിഞ്ഞാല് എങ്ങനെ അങ്ങയെ നമസ്കരിക്കാതിരിക്കും എന്ന് അർജുനൻ പറയാണ്. 37ാമത്തെ ശ്ലോകം. കസ്മാച്ഛതേന നമേരൻ മഹാത്മൻ ഗരീയസേ ബ്രഹ്മണോ ഹ്യാദികർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സദസത് തത്പരം യത്. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സൃഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്തി ആദരപൂർവം അങ്ങയെ പ്രണമിക്കുന്നില്ല? അതിലില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ നാഥ, ദേവാധിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. എന്താണ്? ബ്രഹ്മാവിനെക്കാട്ടൊക്കെ ശ്രേഷ്ഠനാണ് ഭഗവാൻ, അല്ലെ? ഭഗവാനിൽ നിന്നാ ബ്രഹ്മാവ് വരെ ഉണ്ടായത്. അപ്പൊ അങ്ങാണല്ലോ ആദിമനായ സൃഷ്ടാവ്. ഭഗവാന്റെ ആ ആജ്ഞ അനുസരിച്ച് ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നു എന്നേ ഉള്ളൂ. ബ്രഹ്മാവ് സ്വതന്ത്രനല്ല സൃഷ്ടിയില്. ഭഗവാന്റെ ആജ്ഞ ശിരസ വഹിക്കണു മാത്രം. അങ്ങയെ അവര് എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്തി ആദരപൂർവ്വം അങ്ങയെ പ്രണമിക്കുന്നില്ല എന്നാ ചോദിക്കണേ. അതിലില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായി ദേവാദിദേവ, അക്ഷയമാണ്, അല്ലെ? കാരണങ്ങൾക്കും കാരണമാണ്, ഭൗതിക പ്രകൃതിക്ക് ഉപരിയാണ് അങ്ങ്. അപ്പൊ വിശ്വത്തിന്റെ ആത്മാവ്, അല്ലെ? സകലർക്കും പൂജ്യനായിട്ടുള്ള അങ്ങയെ ഞാനിതാ നമസ്കരിക്കുന്നു എന്ന് അർജുനൻ പറയാണ്. എല്ലാവരാലും ആരാധ്യനാണ് കൃഷ്ണൻ എന്ന് അർജുനൻ സൂചിപ്പിക്കുന്നു. മഹാത്മാ എന്ന് പറയുന്നത് ഭഗവാന്റെ മനസ്കതയും അപാരതയും കാരണത്താല്. അനന്തൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സ്വാധീനതയ്ക്കും ചൈതന്യത്തിനും കീഴ്പ്പെടാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. ഭഗവാനാണ്, അല്ലേ, സുപ്രീം. എല്ലാം ഭഗവാന്റെ കീഴില. ഭഗവാനാണ് എല്ലാത്തിന്റെയും സുപ്രീം മെയിൻറ്റെയിനർ. ഭഗവാൻ തന്നെയാ. ദേവേശൻ, സർവദേവന്മാരുടെ അധിപതിയും നിയന്താവുമാണ് കൃഷ്ണൻ. എല്ലാരെയും കൺട്രോൾ ചെയ്യണത് ആരാ? ഭഗവാനാ. അക്ഷരം, ഈ ഭൗതിക സർഗം നശിച്ചു പോകുന്നതാണെങ്കിലും ഭഗവാൻ നശ്വരതയ്ക്ക് അതീതനാണ്, അല്ലേ? ഭഗവാന് നാശമില്ല, അല്ലേ? അനശ്വരനായിട്ടുള്ള ശാശ്വതനായിട്ടുള്ള ആ ഭഗവാൻ. 38. ഭഗവാനെ എത്ര തന്നെ സ്തുതിച്ചിട്ടും മതിയാവാതെ തുടരാണ് അർജുനൻ. ത്വമാദിദേവ പുരുഷ പുരാണ സ്ത്വമസ്യ വിശ്വസ്യ പരം നിധാനം വേദാസി വേദ്യം ച പരം ച ധാമ ത്വയാ തദം വിശ്വമനന്തരൂപ. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങു തന്നെ. അറിയേണ്ടവനും അറിയുന്നവനും അങ്ങു തന്നെയാകുന്നു. ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഹേ അനന്തരൂപ, ഈ ദൃശ്യപ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. പറയാ ഭഗവാനോട്. ഭഗവാനെ എത്ര വാക്കുകളെ കൊണ്ട് വർണ്ണിച്ച മതിയാവണില്ല, അല്ലെ? ആലങ്കാരിക പദങ്ങള് പോരാണ്ട് വരികയാണ് അർജുനൻ. അങ്ങ് ആദിദേവനാണ്, പുരാണ പുരുഷനാണ്, ഈ പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരമാണ് അങ്ങ്. അറിയേണ്ടവൻ അങ്ങാണ്, അറിയുന്നവനും അങ്ങാണ്, അല്ലേ? ഭഗവാനാണ് പൂർണ്ണജ്ഞാനിയായിട്ടുള്ളത്. ത്രിഗുണ അതീതമായ അഭയസ്ഥാനം അങ്ങാണ്. നമ്മൾ ത്രിഗുണ അതീതരാകുമ്പോ നമുക്ക് പിന്നെ ഭഗവാനെ അഭയം പ്രാപിക്കാൻ പറ്റും, അല്ലെ? ഹേ അനന്തരൂപ, ഭഗവാന് എത്ര രൂപങ്ങളാ ഉള്ളേ, പറഞ്ഞാ മതിയാവില്ല, അല്ലെ? ഈ ദൃശ്യപ്രപഞ്ചം എങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോഴുള്ള ആ വിശ്വരൂപത്തില്, അല്ലെ? ഈ പ്രപഞ്ചമാകെ നിറഞ്ഞാണ് ഭഗവാന്റെ ആ രൂപം കാണപ്പെടുന്നത്. അതാ ഇവിടെ പറയണത്.
നിധാനം എന്നതുകൊണ്ട് സർവ ആവിഷ്കാരങ്ങളും ബ്രഹ്മജ്യോതിസ് പോലും കൃഷ്ണനിൽ വിശ്രമിക്കുന്നുവെന്ന് സ്പഷ്ടം. അപ്പൊ ബ്രഹ്മജ്യോതിസ് ഭഗവാനിൽ നിന്ന് തന്നെയാ വരണത് അല്ലേ? അപ്പോ എല്ലാത്തിന്റെയും നിധാനം ഭഗവാനാണ്. സർവ ആവിഷ്കാരങ്ങളും എല്ലാം ഭഗവാനിൽ നിന്നാണ്. പ്രഭവം എന്ന് പറയുന്ന ഇത് പോയിന്റ് ഭഗവാനാണ്. അപ്പൊ എല്ലാം വിശ്രമിക്കുന്നതും പ്രളയം അല്ലെ, എല്ലാം വിശ്രമിക്കുന്നതും ഭഗവാനിലാ. ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നത് എന്തും ഭഗവാൻ അറിയാം. അറിവിന് ഒരു അതിരുണ്ടെങ്കിൽ അത് ഭഗവാനാണ്. അതുകൊണ്ട് വേദ്യനും വേത്താവും അദ്ദേഹം തന്നെ. അപ്പൊ അറിയേണ്ടതും അറിയുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറയാണ് അർജുനൻ. അപ്പൊ അങ്ങെല്ലാമാണ് എന്ന് പറഞ്ഞു. ഇനി വിസ്തരിച്ച് ഓരോന്ന് പറയാണ്. എന്തെല്ലാമാണ് അങ്ങ് എന്ന് ഓരോന്ന് എടുത്തെടുത്ത് പറയാണ്. 39 വായുര്യമോഗ്നിർ വരുണ ശശാങ്ക പ്രജാപതിസ്ത്വം പ്രപിതാമഹശ്ച നമോ നമസ്തേസ്തു സഹസ്രകൃത്വാ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങു തന്നെ. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചുകൊള്ളുന്നു. ഓരോന്നും പറയാണ് അല്ലേ. വീണ്ടും വീണ്ടും നമസ്കരിച്ചിട്ട് അർജുനന് മതിയാവണില്ല. പറയാണ് അങ്ങ് വായുവാണ്, പരമനിയന്താവ് അങ്ങാണ്, യമൻ അങ്ങ് തന്നെ, അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതി ആരാ? ബ്രഹ്മദേവൻ. പ്രപിതാമഹനും എല്ലാ ജീവജാലങ്ങളുടെയും പ്രപിതാമഹനും ഒക്കെ അങ്ങാണ്. അതുകൊണ്ട് 1000 തവണയും അതിലേറെയും പ്രണാമങ്ങളാണ് ഞാൻ അല്ലേ, കോടി കോടി പ്രണാമങ്ങള് ഇതാ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചു കൊള്ളുന്നു കൃഷ്ണ. ഭഗവാനെ വായു എന്ന് സംബോധന ചെയ്യാൻ കാരണം വായു സർവവ്യാപി എന്ന നിലയിൽ എല്ലാ ദേവന്മാരുടെയും പ്രതിനിധിയായതിനാലാണ്. പ്രപഞ്ച സർഗത്തിലെ ആദ്യ ജീവാത്മാവായ ബ്രഹ്മാവിന്റെയും പിതാവാണ് കൃഷ്ണൻ എന്നതിനാൽ പ്രപിതാമഹൻ എന്നും സംബോധന. ഭഗവാന്റെ വിശ്വരൂപം കണ്ടിട്ട് എങ്ങനെ ഭഗവാനെ വന്ദിക്കണമെന്ന് അറിയാതെ വരികയാണ് അർജുനന്. ഇത്രയൊക്കെ റെസ്പെക്ട് കൊടുത്താലും മതിയാവോ എന്നാണ്. 40 നമ പുരസ്താദഥ പൃഷ്ഠതസ്തേ നമോസ്തുതേ സർവദയേവ സർവ അനന്തവീര്യാമിത വിക്രമസ്ത്വം സർവം സമാപ്നോഷി തതോസി സർവ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയാകയാൽ അങ്ങ് എല്ലാമാണ്, എല്ലാം അങ്ങാണ്. അപ്പൊ എങ്ങനെയൊക്കെ നമസ്കരിക്കണം, എങ്ങനെയൊക്കെ ബഹുമാനിക്കേണ്ടു അറിയണില്ല അല്ലെ. അങ്ങല്ലാതെ ഒന്നുമില്ല ഇവിടെ, എനിക്കത് ബോധ്യപ്പെട്ടു എന്ന് അർജുനൻ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും നമസ്കരിക്കുകയാണ്. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ പ്രണമിച്ചാലും മതിയാവില്ല. അതിരറ്റ ശക്തിമാനാണ് അങ്ങ് നിസീമമായ ശക്തിയുടെ ഉടമ. സർവജ്ഞൻ വീണ്ടും വീണ്ടും പറയാണ്. അർജുനൻ അംഗീകരിക്കുന്നു. ഇനി കൊണ്ട് പലതും ചെയ്തു പോയി, പറഞ്ഞു, എന്റെ തെറ്റ് പൊറുക്കണം എന്നുള്ളതാണ് ഇവിടെ ശ്ലോകങ്ങളാണ്. സഖേതി മത്വാ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനതാ മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ഛാവഹാസാർത്ഥമസത്കൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോധവാപ്യച്യുത തൽസമക്ഷം തത്ക്ഷാമയേ ത്വാമഹമപ്രമേയം. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്നു മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്ക് എല്ലാം ഞാൻ അങ്ങയോടിതാ മാപ്പ് ചോദിക്കുന്നു. പറയാണ്, അങ്ങയുടെ മഹത്വം ഇത്രയ്ക്കുണ്ടെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഞാൻ വെറുതെ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ ഒരു ബന്ധു അല്ലെ, കസിൻ ബ്രദർ,
അങ്ങനെയൊക്കെ കരുതിയിട്ട് ഞാൻ കൃഷ്ണ, യാദവ, ചങ്ങാതി എന്നൊക്കെ ഞാൻ വിളിച്ചു. അങ്ങയെ ചിലപ്പോ സ്നേഹത്തില്, ചിലപ്പോഴോ കൂട്ടുകാരുടെ കൂടെയൊക്കെ ഇരുന്നിട്ട് പരിഭ്രമിച്ചിട്ട്, ചിലപ്പോഴോ വേണ്ടത്ര ആദരവ് തരാതെ, ചിലപ്പോ പരിഹാസ രൂപേണ, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ തനിച്ചുള്ളപ്പോഴും മറ്റുള്ളവരുടെ കൂടെ ആണെങ്കിലും കളിച്ചിരിയായിട്ട് ഇരിക്കുമ്പോഴും അല്ലേ, ഒരേ പാത്രത്തിൽ ആഹാരം കഴിച്ചു, നമ്മള് ഒരേ കിടക്കയിൽ കിടന്നു, അപ്പോഴൊക്കെ ഞാൻ അങ്ങയെ വേണ്ടത്ര മാനിച്ചിട്ടില്ല. വെറൊരു സുഹൃത്ത് എന്നുള്ള നിലയില് പലപ്പോഴും ഞാൻ പരിഹസിച്ചിട്ടുണ്ട്. കൃഷ്ണ, അച്യുത, അങ്ങനെ എന്റെ പറ്റിപ്പോയ പിഴകൾക്ക് അങ്ങയോട് ഞാനിതാ ഇപ്പൊ മാപ്പ് ചോദിക്കുന്നു എന്ന്. ഇപ്പോഴാണ് അതെല്ലാം എത്ര അനാദരവായിരുന്നു എന്ന് അർജുനന് മനസ്സിലാവുന്നത് അല്ലെ. ആത്മസുഹൃത്തായ കൃഷ്ണൻ പ്രസ്താവിച്ചിട്ട് പോലും ഇങ്ങനെ വിശ്വാത്മകമായിട്ടുള്ള ഒരു ആകൃതി കൈക്കൊള്ളാൻ അദ്ദേഹത്തിന് കഴിയും എന്നൊന്നും അർജുനൻ വിശ്വസിച്ചില്ല. ഇപ്പൊ നമ്മളും അതുപോലെയാണ്. ഇപ്പോൾ ഈ ലോകത്ത് നമ്മൾ ദുഃഖിക്കണത് എന്തുകൊണ്ടാ? അജ്ഞത കൊണ്ടാണ്. അർജുനൻ ഭഗവാൻ ആരാണെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയപ്പോഴ് ദുഃഖം നീങ്ങി അല്ലെ. അപ്പൊ ജ്ഞാനം സമ്പാദിച്ചാൽ യാതനകളൊക്കെ ഒഴിയും എന്നുള്ളത് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഭഗവാനുമായി തനിക്കുള്ള മൈത്രി ബന്ധത്തെ അർജുനൻ സ്മരിക്കുകയാണ്. ആ ബന്ധത്തിന് ചേരുന്ന അനൗപചാരികങ്ങളായ പെരുമാറ്റങ്ങൾ തന്നിൽ നിന്ന് പലപ്പോഴും ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കി അദ്ദേഹം ആ തെറ്റുകൾ ക്ഷമിക്കണമെന്ന് കൃഷ്ണനോട് അപേക്ഷിക്കുന്നു. പണ്ട് പല തെറ്റുകൾ പറ്റിപ്പോയിട്ടുണ്ട്, ഇപ്പൊ ക്ഷമ ചോദിക്കുകയാണ്. എങ്കിലും അത്രയേറെ വിഭൂതികൾക്ക് അധിപതിയായ കൃഷ്ണൻ കരുണാനിധിയാകയാൽ അർജുനനെ സുഹൃത്തായി തന്നെ കരുതി പെരുമാറിപ്പോന്നു. അതാണ് ഭക്തനും ഭഗവാനും തമ്മിലുള്ള ദിവ്യമായ പരസ്പര പ്രേമബന്ധം അല്ലെ. അത് മധുര സംബന്ധം ആണത്. ജീവാത്മാവിന് കൃഷ്ണനോടുള്ള ബന്ധം സനാതനമാണ്. അത് മറക്കാനാവാത്തതാണെന്ന് അർജുനന്റെ പെരുമാറ്റത്തിൽ നിന്ന് വ്യക്തമാവുന്നു. ഇപ്പൊ ഈ ശരീരത്തിലിരിക്കണ അല്ലെ, നമ്മുടെ ആത്മാവ് എത്രയോ സനാതനനാണ്. എത്രയോ കോടി കോടി ജന്മങ്ങൾ കഴിഞ്ഞു നമ്മളുടെയൊക്കെ. എന്നിട്ടാ ഇപ്പൊ ഒരു മനുഷ്യ ശരീരം ലഭിച്ചിരിക്കണത്. അപ്പൊ ഇടയ്ക്ക് വെച്ച് നമ്മൾ മറന്നുപോയി അല്ലേ, ഭഗവാന് നമ്മളുമായിട്ടുള്ള ആ ശാശ്വത ബന്ധത്തിനെ വിസ്മരിച്ചു. അപ്പോഴാ നമുക്ക് ഈ ഭൗതികതയിൽ ഇങ്ങനെ വിഷമിക്കേണ്ടി വരുന്നത്. അപ്പോ ആ മറക്കാനാവാത്ത ബന്ധം, ആ സനാതന ബന്ധം അർജുനൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അത് പെരുമാറ്റത്തിൽ ഇപ്പോ കാണാനും പറ്റുന്നുണ്ട് അർജുനന്റെ. 43 താൻ ഭഗവാനെ എങ്ങനെയാണ് മനസ്സിലാക്കിയത് എന്ന് അർജുനൻ ഇവിടെ പറയാണ്. 43-ാമത്തെ ശ്ലോകം. പിതാസി ലോകസ്യ ചരാചരസ്യ ത്വമസ്യ പൂജ്യശ്ച ഗുരുർഗരീയാൻ ന തോൽസമോ സത്യഭ്യധികുതോന്യോ ലോകത്രയേപ്യപ്രതിമ പ്രഭാവ. ചരാചരങ്ങളെയെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങു തന്നെ. അങ്ങേക്ക് സമനാവാൻ കഴിവുള്ളവരായോ മറ്റാരുമില്ല. അങ്ങനെയാകിൽ ഹേ അതുല്യ പ്രഭാവനെ, 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? പറയാണ്, എല്ലാ ചരാചരങ്ങളുടെയും ഒക്കെ ഉൾക്കൊള്ളുന്ന ആ പ്രപഞ്ച സൃഷ്ടിയുടെ പിതാവ് അങ്ങാണ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായിട്ടുള്ള പരമോന്നതനായിട്ടുള്ള ലോകഗുരു, ആധ്യാത്മിക ഗുരു അല്ലെ, ജഗദ്ഗുരു അങ്ങാണ്. അങ്ങേക്ക് സമനാവാൻ കഴിവുള്ളവരായോ മറ്റൊരാളില്ല അല്ലെ. തുല്യപ്പെടുത്താൻ അല്ലെങ്കിൽ ഉപമിക്കാൻ പറ്റിയ ഒരാരുമില്ല. അങ്ങനെയാകിൽ ഹേ അതുല്യ പ്രഭാവനെ, 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? ഈ 3 ലോകത്തും ആരുമില്ല, അങ്ങാണ് ശ്രേഷ്ഠതമനായിട്ടുള്ളത്. ആത്മീയ ഭൗതിക ലോകങ്ങളിൽ ഒരിടത്തും കൃഷ്ണന് തുല്യനോ കൃഷ്ണനേക്കാൾ വലിയവനോ ആയി ആരുമില്ല. എല്ലാവരും അദ്ദേഹത്തിന് താഴെയാണ്. അദ്ദേഹത്തിന്റെ ശരീരത്തിനും ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും തമ്മിൽ വ്യത്യാസമില്ല. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ നമ്മുടേതുപോലെ അല്ലെങ്കിലും ആ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെല്ലാം നിഷ്പ്രയാസം സാധ്യങ്ങളാണെന്നും പറയപ്പെടുന്നു. ശ്വേതാശ്വേതര ഉപനിഷത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ ശരീരത്തിനോ ഒന്നും വ്യത്യാസമില്ല. നമ്മൾക്കെല്ലാം വ്യത്യാസമുണ്ട് അല്ലെ. അപ്പൊ നമ്മുടെ പോലെയുള്ള ഇന്ദ്രിയങ്ങളല്ല, ഏത് ഇന്ദ്രിയം കൊണ്ടും എല്ലാ പ്രവൃത്തിയും ഭഗവാന് ചെയ്യാൻ പറ്റും, നമുക്ക് പറ്റില്ല. അങ്ങനെയൊക്കെയാണ് ഭഗവാനും നമ്മളും തമ്മില്.
എന്നോട് ക്ഷമിക്കണം എന്ന് ഒരു ഉപമയോട് കൂടിയിട്ട് പറയാണ് 44-ാമത്തെ ശ്ലോകം. തസ്മാത് പ്രണമ്യ പ്രണിധായ കായം പ്രസാദയേ ത്വാമഹമീശമീഢ്യം പിദേവ പുത്രസ്യ സഖേവ സഖ്യു പ്രിയ പ്രിയായാർഹസി ദേവസോഢും. സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ, അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. പ്രസാദിക്കേണമേ. മകന്റെ ധിക്കാരത്തെ അച്ഛൻ എന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന പിഴകൾ അങ്ങ് ക്ഷമിക്കണമേ. അപ്പൊ ഉപമയോടുകൂടി പറയാണ് അല്ലെ, എല്ലാ ജീവജാലങ്ങൾക്കും ആരാധ്യനാണ് അങ്ങ്. അങ്ങയെ ഞാനിതാ സാഷ്ടാംഗം പ്രണമിക്കുന്നു. എൻ്റെ മുമ്പ് എന്നിൽ കനിയണം, എന്നോട് പ്രസാദിക്കണം. ഇപ്പോ ഒരു മകന്റെ ധിക്കാരത്തിനെ അച്ഛൻ ക്ഷമിക്കും, അതുപോലെ ഒരു സുഹൃത്തിന്റെ അവിവേകത്തിനെ മറ്റൊരു സുഹൃത്ത് പൊറുക്കില്ലേ, അതുപോലെ ഒരു ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റ ദോഷത്തിനെ ഒക്കെ ക്ഷമിക്കും. അതേപോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന പിഴകളൊക്കെ പൊറുത്ത് അങ്ങനോട് ക്ഷമിക്കണം എന്ന് പറയാണ്. കൃഷ്ണനും ഭക്തരുമായിട്ടുള്ള ബന്ധം പല വിധത്തിലാണ്. ചിലർ കൃഷ്ണനെ സ്വന്തം മകനെ പോലെയും മറ്റു ചിലർ ഭർത്താവിനെയോ സുഹൃത്തിനെയോ യജമാനനെയോ പോലെയും കരുതി സ്നേഹിക്കും. അച്ഛനോ ആത്മമിത്രമോ ഭർത്താവോ ക്ഷമിക്കുന്നത് പോലെ ഭഗവാനും ഭക്തന്റെ തെറ്റിനെ പൊറുക്കും. ാമത്തെ ശ്ലോകം. ഇത്രയും നേരം മനസ്സില് അടക്കി പിടിച്ച ആഗ്രഹം വെളിപ്പെടുത്തുകയാണ്. അങ്ങയുടെ കാലസ്വരൂപത്തെ അധിക സമയം കണ്ടിരിക്കാൻ എനിക്ക് സാധിക്കില്ല എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. 45. ആദൃഷ്ടപൂർവം ഹൃഷിതോസ്മി ദൃഷ്ട്വാ ഭയേന ച പ്രവ്യഥിതം മനോ മേ തദേവ മേ ദർശയ ദേവരൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്ത് തന്നെ എന്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശയമായ ദേവദേവ, വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കുവാൻ കനിവുണ്ടാകണമേ. റിക്വസ്റ്റ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അർജുനൻ പറഞ്ഞു, സദ്ഗുരു തന്റെ ശിഷ്യന്റെ തെറ്റ് പൊറുക്കും അല്ലെ. വത്സല പിതാവ് മക്കളുടെ ആജ്ഞ കൊണ്ടുള്ള അജ്ഞാനം കൊണ്ടുള്ള ഒക്കെ തെറ്റൊക്കെ പൊറുക്കും. പിന്നെയോ ഇപ്പതാ ഞാൻ എന്താ ഇപ്പൊ ചെയ്യണേ അറിയോ? എന്റെ ശരീരം ഉണ്ടല്ലോ, അങ്ങയുടെ ആ പാദങ്ങളിൽ വീഴ്ത്തിക്കൊണ്ട് ഞാനിതാ പ്രണമിക്കുന്നു. എന്നോട് ക്ഷമിക്കണം എന്ന് പറയാണ്. മുമ്പ് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഈ വിശ്വരൂപത്തിനെ കാണുകയാണ് ഇപ്പോ അല്ലെ. അത് കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായി. അങ്ങയുടെ ആ ശ്രേഷ്ഠതമമായിട്ടുള്ള ആ ശക്തി വൈഭവം അതൊക്കെ കണ്ടിട്ട് എനിക്ക് സന്തോഷമുണ്ട്. അതേ സമയത്ത് തന്നെ എൻ്റെ മനസ്സ് ഭയാകുലമായിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിന് മുഴുവനും ആശ്രയമായിട്ടുള്ള ദേവദേവനാണങ്ങ്. അതുകൊണ്ട് അങ്ങയോട് ഞാൻ ഇതാ റിക്വസ്റ്റ് ചെയ്യാണ്. അധിക നേരം കണ്ടു നിൽക്കാൻ ശക്തിയില്ല അല്ലെ. അതുകൊണ്ട് പറയാണ്, വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കാൻ കനിവ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അധിക നേരം കണ്ടു നിൽക്കാൻ ശക്തിയില്ല. അതുകൊണ്ട് പറയാണ്, വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കാൻ കനിവുണ്ടാകണം എന്ന് പറയാണ്. എന്താ അവിടെ പറയണേ? തന്റെ സുഹൃത്തായ കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണെന്നും ആശ്ചര്യകരമായ വിശ്വരൂപത്തെ കാണിക്കാൻ അദ്ദേഹത്തിന് കഴിവുണ്ടെന്നും മനസ്സിലാക്കിയ അർജുനൻ വളരെ സന്തുഷ്ടനായി. പിന്നീട് കലർപ്പില്ലാത്ത മൈത്രി ബന്ധത്താൽ തന്നെ എത്രയെത്ര തെറ്റുകൾ താൻ കൃഷ്ണനോട് ചെയ്തു പോയിരിക്കാമെന്നോർത്ത് അർജുനൻ ഭയാക്രാന്തനാവുന്നു അല്ലെ. ഇത്ര ചിന്തിച്ചില്ല അർജുനൻ. അപ്പോ നമ്മള് ഈശ്വരൻ ആരാണെന്നുള്ള ആ സത്യം അറിഞ്ഞാല് പിന്നെ നമുക്ക് തെറ്റ് ചെയ്യാൻ സാധിക്കില്ല അല്ലെ. ആരെയും ചതിക്കില്ല. പിന്നെ സത്യസന്ധത മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതൊക്കെ അജ്ഞത കൊണ്ട്, നമ്മൾ അറിയാത്തത് കൊണ്ട് പല പല തെറ്റിലേക്ക് നമ്മൾ പോകുന്നതാണ്. തദേവ രൂപം എന്നതുകൊണ്ട് താൻ എന്താണ് ഉദ്ദേശിച്ചത്? അതാണ് ഇവിടെ 46-ാമത്തെ ശ്ലോകം പറയുന്നത്. കിരീടിനം ഗദിനം ചക്രഹസ്തം ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തഥൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ,
4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖുചക്ര ഗദാപത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അങ്ങ് കാണിച്ചു തരേണമേ. പറയാണ് ഈ ഭീതിതമായിട്ടുള്ള രൂപം വേണ്ട, അത് മറച്ചോളൂ. ഇനി കൂടുതൽ കാണാൻ എനിക്കുള്ള ശക്തിയില്ല, പരിപക്വത വന്നിട്ടില്ല അല്ലേ. ഇത്രയും കണ്ടപ്പോ തന്നെ ധാരാളം. ഇനി അങ്ങൊരു കാര്യം ചെയ്യണം. വിശ്വരൂപ എന്നാ പറയണേ. സഹസ്രബാഹു, 1000 കൈകളുള്ള വിശ്വരൂപത്തിൽ നിൽക്കുന്ന ഭഗവാനെ, ഇനി 4 കൈകളും ശിരസിൽ കിരീടവും കയ്യിലൊക്കെ ശംഖ് ചക്ര ഗദാപത്മങ്ങളായിട്ടുള്ള ആ വിഷ്ണു രൂപം ഉണ്ടല്ലോ, ആ രൂപം കാണാനാണ് ഇപ്പൊ ഞാൻ ആഗ്രഹിക്കണത്. അതൊന്ന് കാണിച്ചു തരൂ എന്നാണ്. കൃഷ്ണൻ ആദ്യനായ ഈ ഗിരിജ മാതാജി മ്യൂട്ട് ചെയ്യൂ. കൃഷ്ണൻ ആദ്യനായ പരമപുരുഷനാണെന്നും മറ്റെല്ലാ മൂർത്തികളും അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിച്ചവയാണെന്നുമുള്ള ഭാഗവത സിദ്ധാന്തത്തെ ഈ ശ്ലോകം സംശയാതീതമായി സ്ഥിരീകരിക്കുന്നു. തന്റെ സമഗ്രമായ ആവിർഭാവങ്ങളിൽ നിന്ന് ഭിന്നമല്ല കൃഷ്ണൻ. എണ്ണമറ്റ ആ രൂപങ്ങളിൽ ഏതെടുത്താലും അദ്ദേഹം ഈശ്വരനായി തന്നെ വാഴും. ഇപ്പൊ ഭഗവാൻ പരമപുരുഷനാണ്, മനസ്സിലായി ഇപ്പൊ എല്ലാവർക്കും അല്ലെ. എല്ലാ മൂർത്തികളും അദ്ദേഹത്തിൽ നിന്നാണ് ഉത്ഭവിച്ചിട്ടുള്ളത്. പിന്നെയോ സമഗ്രമായ ആവിർഭാവങ്ങളിൽ നിന്നൊന്നും ഭഗവാൻ കൃഷ്ണൻ ഭിന്നനല്ല. എണ്ണമറ്റ രൂപങ്ങളും ആകൃതികളും ഒക്കെ ഉണ്ട് ഭഗവാന്. പക്ഷെ ഭഗവാൻ എന്താണ്? ഈശ്വരൻ അല്ലേ. പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ് ഭഗവാൻ. അതാണ് കിരീടം. ഈ രൂപത്തില് ചതുർഭുജധാരിയായിട്ട്, ചതുർഭുജ വിഷ്ണു രൂപം കാണാൻ ആഗ്രഹമുണ്ട്. ആ രൂപത്തില് എന്റെ മുമ്പില് പ്രത്യക്ഷപ്പെടൂ കൃഷ്ണ എന്ന് പറയാണ്. മുമ്പ് കണ്ടതുപോലുള്ള ഭഗവാനായിട്ട് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ നിൽക്കണത് സഹസ്രബാഹുക്കളോടെയാണ് അല്ലെ. അതല്ല ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത് ഇപ്പോ എന്ന്. ഈ വിശ്വരൂപത്തെ കൂടുതൽ സമയം കാണിക്കാൻ ഭഗവാന് ഉദ്ദേശമില്ല. പറയാണ് 47ാമത്തെ ശ്ലോകത്തില് സന്തുഷ്ടനായി ഭഗവാന് പറയാണ്. ശ്രീ ഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ ത്വദന്യേന ന ദൃഷ്ടപൂർവം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായ ഇത് നീയൊഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. പറയാണ്. സന്തോഷായില്ലേ? 2 കൂട്ടർക്കും സന്തോഷായി. ഹേ അർജുന, നിന്നിൽ ഞാൻ സന്തുഷ്ടനാണ്. അതുകൊണ്ടാണ് എന്റെ അന്തരംഗ ശക്തിയാലെ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ അന്തർഹിതമായിട്ട് കിടക്കണ എന്റെ ഈ വിശ്വരൂപം നിനക്ക് ഞാൻ കാണിച്ചു തന്നത്. ആദിമമാണത്, അവസാനമില്ലാത്തതുമാണ്, തേജോമയവുമാണ് ഈ രൂപം. ഇത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. ഇതൊരു പ്രത്യേക രൂപാണ്. ഇപ്പൊ സന്ധി സംഭാഷണത്തിന് പോയപ്പോള്, അല്ലെങ്കിൽ മണ്ണ് തിന്നപ്പോ വായി തുറന്നപ്പോഴ്, അതൊക്കെ കുറച്ച് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള രൂപങ്ങളായിരുന്നു. ഈ പ്രത്യേകമായിട്ടുള്ള രൂപം നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല അർജുന. നിന്നോടുള്ള കരുണ കൊണ്ട് ഞാനിത് കാണിച്ചതാണ്. ആത്മശക്തിയെ അവലംബിച്ചിട്ടാണ് നിനക്ക് ഞാൻ ആ രൂപം കാണിച്ചത്. ഇപ്പോ ജ്ഞാനം നിനക്ക് പറഞ്ഞു തന്നു. ആദ്യം ഇങ്ങനെയൊക്കെയാണ് ഞാനാണ് എല്ലാത്തിൻ്റെയും ഉത്ഭവം, എല്ലാം എന്നിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്, ഞാനാണ് എല്ലാത്തിൻ്റെയും മെയിൻറ്റെയിനർ, കൺട്രോളർ, എൻജോയർ എന്നൊക്കെ പറഞ്ഞു. ജ്ഞാനം അത് വിജ്ഞാനമാവണം അല്ലേ. ജ്ഞാനം എപ്പോഴാ വിജ്ഞാനമാവുക? ആ ഗിരിജ മാതാജിനെ ഇനി മ്യൂട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഗിരിജ മാതാജിയെ ഡിസ്മിസ് ചെയ്തോളൂ കേട്ടോ, എടുത്തു കളഞ്ഞോളൂ. ഹരേ കൃഷ്ണ. അപ്പോ ആത്മശക്തിയെ അവലംബിച്ച് നിനക്ക് ഞാൻ ആ രൂപം കാണിച്ചു. അപ്പോ ജ്ഞാനം വിജ്ഞാനമാക്കണം അല്ലേ. ഇപ്പോ പഞ്ചസാര മധുരമുള്ളതാണ് എന്ന് പറയുന്നത് ജ്ഞാനമാണ്, അറിവാണ്. എന്നാൽ അത് രുചിച്ചു നോക്കിയിട്ട് മധുരം അറിയുക, അതാണ് വിജ്ഞാനം അല്ലെ. അനുഭവിച്ചറിയലാണ് വിജ്ഞാനം. അതാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചത്. അർജുനനോട് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനാണ് എല്ലാം, പക്ഷെ അതിപ്പോ അത് അനുഭവത്തിലാക്കി കൊടുത്തു ഭഗവാൻ. അതാണിപ്പോ ഇവിടെ സംഭവിച്ചത്. അനുഭവവേദ്യമാവണം, അതിനാ കാണിച്ചു കൊടുത്തത് ഭഗവാൻ. പറഞ്ഞ ആ കർമ്മയോഗം ഉണ്ടല്ലോ, കർമ്മത്തിന് എല്ലാ കർമ്മവും ഭഗവാനില് മനസ്സൂന്നിക്കൊണ്ട് ചെയ്യാം എന്നുള്ള ആ കർമ്മയോഗത്തെ ചെയ്യാനുള്ള ഒരു പ്രചോദനമാണ് ഈ ദർശനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഹരേ കൃഷ്ണ.
48. ഭഗവാനിലെ ഏകാഗ്ര മനസ്സുള്ളവർക്ക് മാത്രമേ ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. മറ്റൊന്നിനാലും ഭഗവാനെ കാണാൻ കഴിയില്ല. അതാണ് ഇവിടെ 48ാമത്തെ ശ്ലോകം പറയുന്നത്. ന വേദയജ്ഞാധ്യയനേർ ന ദാനേർ ന ച ക്രിയാഭിർന തപോഭിരുഗ്രൈ ഏവം രൂപ ശക്യ അഹം നൃലോകേ ദ്രഷ്ടും തദന്യേന കുരുപ്രവീര. ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീയല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദൃശ്യമാവില്ല. പറയാണ് ഭഗവാൻ. കുരുശ്രേഷ്ഠ അല്ലെ, കുരുവംശത്തിലെ ശ്രേഷ്ഠനാണ്. പാണ്ഡവരെന്ന് പേരേ ഉള്ളൂ അല്ലെ, അവരും കൗരവര് തന്നെയാ. അർജുനൻ കുരുശ്രേഷ്ഠനാണ്. എന്റെ ഈ വിശ്വരൂപം ഉണ്ടല്ലോ, അത് നീയല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം കൊണ്ടോ യജ്ഞാനുഷ്ഠാനം കൊണ്ടോ ദാനം, തപസ് എന്നിവ കൊണ്ടോ മറ്റു പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഈ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദൃശ്യമാവില്ല അർജുന എന്ന് പറയാണ്. ആർക്കാണ് ദിവ്യദർശനം സാധ്യമാവുക? ഒരു ദേവന്റെ നിലയിലെത്തിയവർക്കേ ദിവ്യദൃഷ്ടി കൈവരൂ. ആരാണ് ദേവൻ? വിഷ്ണു ഭക്തന്മാരാണ് ദേവന്മാർ എന്ന് വേദ സിദ്ധാന്തമുണ്ട് അല്ലെ. വിഷ്ണുവിന്റെ പരമഭക്തര് അവരെ തന്നെയാണ് ദേവന്മാര്. അവര് ഇനി ദേവനായിട്ട് ജനിക്കും അല്ലെ. ഏറ്റവും പരമഭക്ത ഉത്തമന്മാരായിട്ടുള്ളവര് ദേവനായിട്ടാ ഇനി അടുത്ത ജന്മം അവർക്ക് ഉണ്ടാവുക. അവർക്ക് എല്ലാം ദിവ്യ ചക്ഷുസ്സും എല്ലാം ആധ്യാത്മികമായിട്ടുള്ള അല്ലെ സ്പിരിച്വൽ സെൻസസ് ആണ് പിന്നെ അവർക്കൊക്കെ ഉണ്ടാവുക. ദാനം, തപസ്, വേദ പഠനം ഇവയെല്ലാം അനുഷ്ഠിച്ചാലും അർജുനനെ പോലെ കൃഷ്ണഭക്തനല്ലാത്ത പക്ഷം ഒരാൾക്ക് വിശ്വരൂപ ദർശനം ലഭ്യമല്ല. അപ്പോ എത്ര പുണ്യകർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യാം എന്നുദ്ദേശിച്ചാലും കൃഷ്ണഭക്തനല്ലെങ്കിലോ ഒരു പ്രയോജനം ഇല്ല എന്ന് പറയാണ് ഇവിടെ. അപ്പോ രാവണ വധം കഴിഞ്ഞ് ഇരിക്കുകയാണ്. ഒരു രാത്രി കുടീറിന്റെ മുമ്പില് ശ്രീരാമചന്ദ്രപ്രഭു ഒരു സ്ത്രീയെ കാണുകയാണ്. ഒരു നിഴല്, സ്ത്രീയുടെ നിഴൽ ഇങ്ങനെ കാണുകയാണ്. അപ്പൊ ശ്രീരാമചന്ദ്രപ്രഭു ചോദിക്കുകയാണ്, ഇതാരാണ് എന്ന്. അപ്പൊ പറഞ്ഞു, ഞാൻ രാവണപത്നി മണ്ഡോദരിയാണ് എന്ന്. അപ്പോ ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, അമ്മേ എന്താ വന്നത് എന്ന് ചോദിക്കുകയാണ്. എന്തെങ്കിലും പ്രയാസം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. പറഞ്ഞു, ആ അമ്മ പറഞ്ഞു, വീരശൂര പരാക്രമിയായിട്ടുള്ള എന്റെ പതിക്ക് ആരുടെ മുമ്പിലാണ് തോൽക്കേണ്ടി വന്നത്? ആ ശ്രീരാമനെ എനിക്കൊന്ന് കാണണം എന്ന്. അപ്പോ ശരി പറഞ്ഞു. എന്നിട്ട് ശ്രീരാമൻ ചോദിച്ചു, അമ്മേ അദ്ദേഹത്തിൽ ഇല്ലാത്ത എന്താണ് എന്നിൽ അങ്ങ് കാണുന്നത് എന്ന് ചോദിക്കുക. അപ്പൊ മണ്ഡോദരി പറഞ്ഞു, എന്റെ പതി അന്യന്റെ പത്നിയെ അപഹരിച്ചു. എന്നാൽ അങ്ങോ ഒരു സ്ത്രീയുടെ നിഴൽ കണ്ടപ്പോഴേ അമ്മേ എന്ന് പറഞ്ഞ് എഴുന്നേറ്റു. അങ്ങ് ധീരനാണ്, വീരനാണ്, വീരഹനുമാന്റെ സ്വാമിയാണ് എന്ന് പറഞ്ഞ് നമസ്കരിച്ചു. അപ്പോ രാമൻ അവധത്തില് അയോധ്യയില് ജനിച്ചപ്പോഴ് 1 മാസത്തോളം സൂര്യൻ അനങ്ങിയില്ല എന്നാ പറയണേ. എന്താ കാരണം? എനിക്ക് രാമനെ കാണാതെ വയ്യ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ചന്ദ്രന് വിഷമായി അല്ലെ. അപ്പൊ ചന്ദ്രന് പ്രകാശമൊന്നുമില്ല. അപ്പൊ എനിക്ക് രാമനെ കാണാനാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ശ്രീരാമൻ പറഞ്ഞു, വിഷമിക്കേണ്ട, എന്റെ പേരിനൊപ്പം നീ ഉണ്ടാവും, ശ്രീരാമചന്ദ്രൻ അല്ലേ. ഹരേ കൃഷ്ണ. അത്രയ്ക്ക് കാരുണ്യവാനാണ് ഭഗവാൻ. എനിക്ക് ഭഗവാനെ മാത്രം മതി എന്നുറപ്പിച്ചിട്ട് അല്ലെ ചിത്തശുദ്ധി വന്നിട്ട് ശരണാഗതി അടഞ്ഞ ഒരാൾക്ക് മാത്രാണ് ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ. അർജുനനെ പോലുള്ള ഒരു ഭക്തന് മാത്രം ഈ ദൃശ്യം കാണാൻ സാധിച്ചു അല്ലെ. യജ്ഞം, പൂജ, ദാനം ഇവ കൊണ്ട് അല്ലെ ഇനിയുള്ള ജന്മങ്ങളിലേക്കുള്ള പുണ്യം ഒക്കെ നേടിവെക്കാം. തപസ്സുകൊണ്ട് മഹാവിഷ്ണു പ്രത്യക്ഷപ്പെടാറില്ല അല്ലെ. അസുര തപസ്സുകളൊക്കെ നമുക്കറിയാം. ചിത്തശുദ്ധിക്കുള്ളതൊന്നും അല്ല ആ തപസ്സുകളൊക്കെ. അവരൊക്കെ ശിവനെയും ബ്രഹ്മാവിനെയും ഒക്കെ ഇങ്ങനെ തപസ്യ ചെയ്തിട്ട് ഓരോരോ വരങ്ങള്, നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കും അല്ലെ. ഇപ്പോ ഭഗവാനെ നേരിൽ കാണാൻ ഇതുകൊണ്ട് ഒന്നും സാധിക്കില്ല. പിന്നെ ഭഗവാനെ മാത്രം മതി എനിക്ക് എന്നുള്ള ആ ഉറച്ച വിശ്വാസത്തോടെ അതിനുവേണ്ടി പ്രയത്നിക്കണം. അങ്ങനെയുള്ള ഭക്തന് മാത്രമേ ഭഗവാനെ ലഭിക്കുള്ളൂ. ഈ ജന്മത്തിലെ ഭഗവത് പ്രാപ്തി വേണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മൾ ചിത്തശുദ്ധിയോടെ ശരണാഗതി ചെയ്യുക തന്നെ വേണം ഭഗവാനില്. എന്നാൽ മാത്രമാണ് നമുക്ക് ഭഗവത് പ്രാപ്തി ഉണ്ടാവുള്ളൂ.
അപ്പൊ അർജുനൻ ആവശ്യപ്പെട്ടതുപോലെ തന്റെ പഴയ രൂപത്തിലേക്ക് മാറുകയാണ് ഭഗവാൻ. 49-ാമത്തെ ശ്ലോകം. മാ ദേവ്യഥാമാ ച വിമൂഢഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമീ ദൃഗ്മമേദം വ്യഭേദഭീപ്രീതമനാ പുനസ്ത്വം തദേവ മേ രൂപമിതം പ്രപശ്യ. എന്റെ ഈ ഭീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇവിടെ സ്വസ്ഥത കൈവരിക്കൂ. ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ പാവം തോന്നി അല്ലേ ഭഗവാന് അർജുനനില്. പേടിച്ച് വിറച്ചിട്ട് നിക്കുക അല്ലേ. മുഖത്തൊന്നും ഒരു തുള്ളി രക്തമില്ല അല്ലേ. ഭയപ്പെട്ട് ആകെ. അപ്പൊ പറയാ, വിഷമിക്കണ്ട, ഈ രൂപം ഭയജനകമാണ്. കർത്തവ്യ വിമൂഢനാവണ്ട, നീ മനസ്സ് തെളിഞ്ഞ് നിന്റെ സാരഥിയായിട്ട് കണ്ടോളൂ ഇനി എന്നെ എന്ന് ഭഗവാൻ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. ദുര്യോധനാദികൾ കുരു സദസ്സിൽ വെച്ച് പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തപ്പോൾ ഭീഷ്മരും ദ്രോണരും നിശബ്ദരായിരുന്നത് കൊണ്ട് സ്വകർത്തവ്യം നിറവേറ്റാതിരുന്ന ആ ഗുരുജനങ്ങൾ വധ്യരാണെന്നും കൃഷ്ണൻ പറഞ്ഞു അല്ലെ. അവരെ വധിക്കാം, ആദതായികളാ അവര്. അപ്പൊ അതുകൊണ്ട് പാപമില്ല എന്നൊക്കെ മുമ്പേ പറഞ്ഞു. അപ്പൊ ഒരു ഭക്തന് വിശ്വരൂപ ദർശനത്തിൽ താല്പര്യമില്ല. അത് ഒരാളിൽ പ്രേമഭാവനകൾ കൈമാറാൻ സഹായകമല്ല അല്ലെ. ഇപ്പൊ അർജുനൻ ഭീതി പൂണ്ടു അല്ലെ, പേടിച്ചു പോയി. അപ്പൊ അത് പ്രേമഭക്തി, വാത്സല്യ ഭക്തി, അങ്ങനെയുള്ള ആ ഭക്തി ഭാവനകൾ കൈമാറാൻ സഹായിക്കണ രൂപമേതാ? ശ്യാമസുന്ദര രൂപം തന്നെയാ അല്ലെ. ഒരു ഭക്തൻ അതാണ് ആഗ്രഹിക്കുക. ഗോപികമാരെന്താ ആഗ്രഹിച്ച്? ശ്യാമ ഗോപുരൂപ് അല്ലെ. അതാണ് അവർക്ക് വേണ്ടത്. അവർക്ക് അതേ അറിയുള്ളൂ. ഭഗവാനെ വേറൊരു തരത്തിൽ വിചാരിക്കാൻ പോലും അവരെ കൊണ്ട് സാധിക്കില്ല. അപ്പൊ പറയാണ്, എല്ലാം ഭഗവാന്റെ ആ ഭൗതിക ഊർജത്തിലുള്ളതാണ് അല്ലെ. ദിവ്യ ദൃഷ്ടി നൽകി. എന്നാല് ഭഗവാനെ കാണുന്നതിന് ഭൗതിക ദൃഷ്ടി കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് ആ ഒരു ദിവ്യമായ ഒരു ദൃഷ്ടി കഴിവ് കൊടുത്തതാണ് അല്ലെ. ബാക്കിയെല്ലാം നമ്മളുടേതൊക്കെ ഇപ്പൊ ഭൗതിക ഊർജത്തിലാ നമ്മളെല്ലാം നിക്കണേ. നമ്മള് ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ തുടങ്ങിയാല് നമ്മൾ ആ പ്ലാറ്റ്ഫോമിലേക്ക് കയറാൻ പറ്റും. നമുക്ക് സ്പിരിച്വൽ പ്ലാറ്റ്ഫോം കിട്ടും അല്ലെ. അതുവരെ നമ്മളിപ്പോ ഇവിടെ ഭൗതിക മെറ്റീരിയൽ പ്ലാറ്റ്ഫോമിൽ തന്നെ നിലകൊള്ളേണ്ടതുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ സഞ്ജയൻ, ഭഗവാൻ തന്റെ കൃഷ്ണരൂപത്തെ കൈക്കൊണ്ടു എന്ന് സഞ്ജയൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ് ധൃതരാഷ്ട്രക്ക്. 50. സഞ്ജയ ഉവാച ഇത്യർജുനം വാസുദേവസ്തഥോക്ത്വാ സ്വകം രൂപം ദർശയാമാസ ഭൂയ ആശ്വാസയാമാസ ച ഭീതമേനം ഭൂത്വാ പുനഃ സൗമ്യവപുർമഹാത്മാ. സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു. ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോടും കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. പറഞ്ഞു, ഇങ്ങനെ ഇത്രയൊക്കെ പറഞ്ഞു. ഇനി നീ ഭയപ്പെടണ്ട, ഞാൻ ഇതാ പഴയ രൂപത്തിലേക്ക് തന്നെ വരാം. നിനക്ക് ഭയം തോന്നി, നീ സംഭ്രാന്തനായിട്ടുണ്ട് അല്ലേ. ഇനി നീ സമാധാനമായിക്കോളൂ എന്ന് പറഞ്ഞിട്ട് പരമദിവ്യോത്തമനായ കൃഷ്ണൻ എന്താണ് ചെയ്തത്? യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്താൻ ഇരു കൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപവും കൈക്കൊണ്ടു അല്ലെ. അപ്പൊ ആദ്യം ചതുർഭുജത്തിലേക്ക് വന്നു, പിന്നെ ദ്വിഭുജ രൂപിയായിട്ട് ഭഗവാൻ വന്നു. ദുര്യോധനാദികൾക്ക് ഇത് കണ്ടതല്ലേ നമ്മള്. കൃഷ്ണൻ ദേവകി വസുദേവന്മാരുടെ പുത്രനായി ആദ്യം അവർക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് ചതുർഭുജനായ നാരായണ രൂപത്തിലാണ്. പിന്നെ മാതാപിതാക്കളുടെ അപേക്ഷ അനുസരിച്ച് ഒരു സാധാരണ മനുഷ്യ ശിശുവിന്റെ രൂപം കൈക്കൊണ്ടു. നമ്മളിത് മുമ്പും പറഞ്ഞതാ അല്ലെ. അവിടെ മനുഷ്യ നാട്യത്തിൽ അവതാരം ചെയ്യണ വേളയില് ആദ്യമായിട്ട് ദേവകി വസുദേവന്മാരുടെ മുമ്പില് ചതുർഭുജ രൂപിയായിട്ട് ഭഗവാൻ പ്രത്യക്ഷമായി. പിന്നെ അച്ഛനമ്മമാരുടെ ആവശ്യം പരിഗണിച്ച് ചെറിയ കുട്ടിയുടെ രൂപം എടുത്തു. അർജുനന് തന്നെ ചതുർഭുജ ആകൃതിയിൽ കാണുന്നതിലല്ല സവിശേഷ താല്പര്യമെന്ന് കൃഷ്ണന് അറിയാമായിരുന്നു അല്ലെ. അതൊരു ഒഫീഷ്യൽ ആയിട്ടുള്ള, ഇപ്പൊ നമ്മള് വീട്ടിൽ നിൽക്കുമ്പോ ഒരു ഡ്രസ്സ് ഇടും
അല്ലെ പുറത്ത് പോകുമ്പോ കോളേജിൽ പഠിക്കാനോ അല്ലെങ്കിൽ ഓഫീസിൽ പോകുമ്പോ വേറൊരു ഇടും അല്ലെ, വേറൊരു ഡ്രസ്സ് ഇടും, വേറൊരു ഭാവമാണ് നമ്മുടെ. അപ്പോ അല്ലെ വീട്ടിൽ നമ്മൾ കുട്ടികളുടെ കൂടെ ആന കളിക്കണ ചീഫ് ജസ്റ്റിസ് അല്ലെ, സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് വീട്ടിൽ വന്നാൽ കുട്ടിയുടെ കൂടെ ആന കളിക്കും. പക്ഷെ സുപ്രീം കോടതിയില് ജോലി ചെയ്യുമ്പോഴോ വേറെ. അതുപോലെയാണ് ഈ ചതുർഭുജ രൂപം എന്ന് പറയുന്നത് ഒഫീഷ്യലാണ്. വിഷ്ണു രൂപം അത് സീരിയസ് ആയ കാര്യങ്ങളൊക്കെ ചെയ്യാനാ ഉപയോഗിക്കുക. എന്നാൽ ഈ ദ്വിഭുജ രൂപം ഉണ്ടല്ലോ, അത് വെറും ലോക്കലാ. അത് സാധാരണ ഒരു രൂപമാണ്. അതാണ് ഭക്തർക്കൊക്കെ പ്രിയമായിട്ടുള്ള ആ വാത്സല്യ ഭക്തി, ആ പ്രേമഭക്തി ഒക്കെ ആ രൂപത്തോടാണ് ഉണ്ടാവുക ഭക്തർക്ക്. മറ്റേ ചതുർഭുജ രൂപം എന്ന് പറഞ്ഞാൽ ഫുള്ളി ഒഫീഷ്യലാ. ഇതുവരെ വിശ്വശരീരമായിട്ട് നിന്ന ഭഗവാൻ തന്റെ കൃഷ്ണ ശരീരം എടുത്തണിഞ്ഞ് അർജുനനെ ആശ്വസിപ്പിക്കുകയാണ്. ശാന്ത ശരീരത്തില് പറയാണ്. എന്നിട്ട് അർജുനനോട്, എടോ അർജുന എന്ന് തോളത്ത് തട്ടിയിട്ട് പറയാ, ഭയപ്പെടണ്ടാട്ടോ, സമാധാനായി ഇരുന്നോളൂ എന്ന് പറയാണ്. ഭഗവാന്റേത് വിശ്വമനസ്സാണ് അല്ലെ. ഇത്ര വലിയ വിശ്വരൂപത്തിൽ നിന്നയാൾ ഇപ്പോഴാരായി? തേരാളിയായിട്ട് വരികയാണ് അല്ലെ. അതാ അർജുനന് ഇപ്പൊ പ്രയാസം. ആദ്യം തേരാളിയാവുമ്പോ അർജുനന് പ്രയാസം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇത്രയും മഹാനായിട്ടുള്ള ആ ഭഗവാൻ, സർവ ശക്തനായിട്ടുള്ള ഭഗവാൻ ദാ വീണ്ടും എന്റെ തേരാളിയാവണമല്ലോ അല്ലെ. ഇപ്പൊ ഭഗവാന് പക്ഷെ അങ്ങനെയൊന്നും ഇല്ല അല്ലെ. അതാണ് എല്ലാവരും കണ്ടു പഠിക്കേണ്ടത്. വിശ്വവപുവിൽ നിന്ന് സൗമ്യവപു സ്വീകരിക്കാണ്. ഭഗവാന്റെ യഥാർത്ഥ രൂപം കണ്ട് താൻ സ്വസ്ഥനായിരിക്കണു എന്ന് അർജുനൻ പറയാണ്. 51. അർജുന ഉവാച ദൃഷ്ട്വേദം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംവൃത്ത സചേതാ പ്രകൃതിം ഗത. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായ ഈ മാനുഷികാകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി. എന്റെ മനസ്സ് ശാന്തമായി. പറയാണ്, മുമ്പത്തെ രൂപം തന്നെ കണ്ടപ്പോഴുണ്ടല്ലോ, ഇപ്പൊ എനിക്ക് സമാധാനായി, പ്രശാന്ത അവസ്ഥ ഞാൻ കൈവരിച്ചു കേട്ടോ കൃഷ്ണ. ഇങ്ങനെ തന്നെയാണ് വേണ്ടത്. സ്വസ്ഥനായി ഞാന് ഇപ്പോ. അപ്പോ അർജുനന് ഈ ഒരു അനുഭവവും ആവശ്യമാണ് എന്ന് കണ്ടിട്ടാണ് അല്ലെ ഭഗവാൻ വിശ്വരൂപം കാണിച്ചത്. ഇതും അറിയണം അർജുനൻ അല്ലെ. പണ്ടുണ്ടായ മനോഭാവത്തിലേക്ക് മാറി അർജുനൻ ഇപ്പോ. സാധന അനുഷ്ഠിക്കുമ്പോൾ നമുക്ക് പല അനുഭവങ്ങളും ഉണ്ടാവും അല്ലെ. ഗുരുവാണ് എല്ലാ മാർഗനിർദ്ദേശം നൽകിയിട്ട് നമ്മളെ നയിക്കുന്നത്. അതുപോലെ എല്ലാം അറിയണം അല്ലെ. അറിവ് പരിപൂർണമല്ല എന്ന് തോന്നിയപ്പോഴാ ഇതൊക്കെ കാണിച്ചു കൊടുത്തത്. കൃഷ്ണൻ വെറുമൊരു മനുഷ്യനാണെന്നും അദ്ദേഹത്തിലുള്ള നിർഗുണ ബ്രഹ്മമാണ് ഗീത ഉപദേശിക്കുന്നതെന്നും ഊന്നി പറയുന്നവർ വായനക്കാരെ വഴിതെറ്റിക്കുകയാണെന്നും അത് ഏറ്റവും വലിയ അനീതിയാണെന്നും ഭഗവത്ഗീത വ്യക്തമാക്കുന്നു. വിശ്വരൂപവും ചതുർഭുജനായ നാരായണ രൂപവും കൈക്കൊണ്ട കൃഷ്ണനെ എങ്ങനെ ഒരു സാധാരണ മനുഷ്യൻ എന്ന് പറയാം? പറ്റുമോ? മനുഷ്യനാണ് എന്ന് പറയാൻ പറ്റില്ല അല്ലെ. മനുഷ്യരൂപത്തിൽ വന്നിട്ടുണ്ട് ഇവിടെ ലീലയാടാൻ അല്ലെ. മനുഷ്യ നാട്യമാണ് അത്, ഭഗവാന്റെ ഒരു ഡ്രാമ അല്ലെ. പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ. മൂഢന്മാരായ ഭാഷ്യകാരന്മാരുടെ ദീപനാളങ്ങൾ അവയ്ക്ക് ആവശ്യമില്ല അല്ലെ. പലരും പല ഭാഷ്യങ്ങൾ എഴുതിയിട്ടുണ്ട് ഭഗവത്ഗീതയ്ക്ക് അല്ലെ. ശരിയായ ഉപദേശങ്ങൾ നൽകാൻ ആർക്കേ കഴിയുള്ളൂ. അത് ഭഗവാൻ എന്താണോ പറഞ്ഞത് അത് വളച്ചൊടിക്കാതെ നമുക്ക് തരണം അല്ലെ. ഒരു ഡെലീഷൻസോ കറക്ഷൻസോ അഡീഷൻസോ ഇല്ലാതെ അതേപടി ആസ് ഇറ്റ് ഈസ്. 52-ാമത്തെ ശ്ലോകം. ഇത് നിന്നോടുള്ള സ്നേഹാധിക്യത്താല് ഞാൻ കാണിച്ചു തന്നതാണ് എന്ന് പറയാണ്. ഈ അപൂർവ ദർശനം അല്ലെ. അതാണ് ഭഗവാൻ 52-ൽ പറയണത്. ശ്രീ ഭഗവാനുവാച സുദുർദർശമിതം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവാപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. ഭഗവാൻ എന്താ പറയണേ? ഇപ്പൊ നീ കണ്ടോണ്ടിരിക്കണ രൂപം ഉണ്ടല്ലോ, ഏതാ? ദ്വിഭുജ രൂപം അല്ലെ. അത് ദേവന്മാർക്ക് പോലും ഇത് കാണാനുള്ള അവസരം അവര് നോക്കിയിരിക്കുകയാണ് എന്ന്. അങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് അല്ലെ അവര് അതിനു വേണ്ടിയിട്ട് ഒരു കഥ അറിയാം. നേരല്ല കേട്ടോ, നാളെ പിന്നെ ഒരു ദിവസം പറയാം. ഹരേ കൃഷ്ണ. 52. അപ്പോ പറയാണ്, അവജാനന്തി മാമൂഢം മാനുഷ്യം തനുമാശ്രിതം. തന്നെ അപഹസിക്കുന്ന മൂഢന്മാർക്ക് കൃഷ്ണൻ ദൃശ്യനല്ല.
അല്ലേ? ഭഗവാന് ആർക്കറിയാം? ഭക്തർക്ക് മാത്രമേ ഭഗവാന്റെ ദർശനം ലഭിക്കുള്ളൂ എന്ന് മുമ്പ് പറഞ്ഞു. അല്ലാതെ മൂഢന്മാർക്ക്, ഭഗവാനെ നിന്ദിക്കുന്നവർക്കൊക്കെ പറ്റുമോ കാണാൻ? ഭഗവാനെ കുറിച്ചുള്ള ഭൗതിക നിഗമനം പ്രഭവശാലിയെങ്കിലും കൃഷ്ണന് ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടി വന്നു. ഇങ്ങനെ ചിന്തിക്കുന്നവരുടെ ഭൗതിക ദൃഷ്ടിയിൽ പരമസത്യം നിർഗുണമാണ്. ഭഗവാന് ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടി വന്നതല്ല, ഭഗവാൻ സ്വയം ഇഷ്ടപ്പെട്ട് സ്വീകരിച്ചിരിക്കുന്നതാ. അത് ബുദ്ധിമാന്മാർക്ക് അറിയാം, മറ്റുള്ളവർക്ക് അറിഞ്ഞുകൂടാ. ഭഗവാനെ കുറിച്ച് ഊഹാപോഹങ്ങൾ. കൃഷ്ണനേക്കാൾ വിശ്വരൂപത്തിന് ജ്ഞാനാന്വേഷികൾ പ്രാധാന്യം നൽകുന്നു. ജ്ഞാനയോഗികളൊക്കെ വിശ്വരൂപത്തില് ഭഗവാനെ കാണാൻ ഇഷ്ടപ്പെടും. പക്ഷെ നമ്മളെ പോലുള്ള ഭക്തര് അല്ലെ, അവർക്കൊക്കെ ദ്വിഭുജ രൂപമാണ് താല്പര്യം ഉണ്ടാവുക. പുണ്യം ചെയ്താലേ സ്വർഗലോകമൊക്കെ ലഭിക്കും അല്ലെ, അവിടെ സുഖലോലുപായിട്ട് കുറേ നാളിങ്ങനെ ജീവിക്കാം. എന്നാൽ കർമ്മവാസന ഒടുങ്ങണം അല്ലെ, എന്നാലേ ചിത്തശുദ്ധി വരുള്ളൂ. അതിനാണ് ഈ കർമ്മഭൂമി ഉള്ളത്. ഈ കർമ്മഭൂമിയായിട്ടുള്ള ഈ ഭൂമിയിൽ വന്നിട്ട് നമ്മള് കർമ്മം ചെയ്യണം, കർമ്മം യോഗമാക്കിയിട്ട് ചെയ്യണം. എന്നിട്ട് ചിത്തശുദ്ധി വന്ന് ഭഗവാനെ അറിയണം. അതിനു വേണ്ടിയാ നമുക്ക് മനുഷ്യ ശരീരം നമുക്ക് കിട്ടിയേക്കണേ. കർമ്മം ചെയ്താലേ കർമ്മവാസന ഒടുങ്ങുള്ളൂ. അത് ഇവിടെ മാത്രമേ സാധിക്കുള്ളൂ, ഭൂമിയില്. ഇപ്പൊ ജോലി ചെയ്താൽ ശമ്പളം ഉണ്ട് അല്ലെ, രോഗം കുറെ സമ്പാദിച്ചു, പിന്നെ രോഗം വന്നിട്ട് അതൊക്കെ നഷ്ടപ്പെടും, ആ പണമൊക്കെ അല്ലെ. അങ്ങനെ സുഖം ദുഃഖം എല്ലാം ഉണ്ട്. ഒരു ടൂറ് പോണ പോലെ മാത്രമാണ് ഈ സ്വർഗസുഖം എന്നുള്ളത് അല്ലെ. കഴിയുമ്പോ പണം കഴിഞ്ഞാൽ പിന്നെ ടൂറ് അല്ലെ, ബഡ്ജറ്റ് അനുസരിച്ച് പിക്നിക്കൊക്കെ അവസാനിപ്പിച്ചു പോരണം തിരികെ. പക്ഷെ അവിടെ ചിത്തശുദ്ധി കിട്ടാൻ അവിടെ മാർഗമില്ല. അതിനെന്ത് വേണം? ഈ ഭൂമിയിൽ തന്നെ കർമ്മങ്ങൾ ചെയ്യണം. അതിനുള്ള മാർഗങ്ങളാണ് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. ഈ ദർശനം എളുപ്പമല്ലാതിരിക്കാനുള്ള കാരണം എന്താണെന്നാണ് 53 പറയുന്നത്. നാഹം വേദേർന തപസ ന ദാനേന ന ചേജ്യയാ ശക്യ ഏവം വിധോ ദ്രഷ്ടും ദൃഷ്ടവാനസിയ മാം യഥാ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളാലോ കൈവരാവുന്നതല്ല. ഒന്നും കൊണ്ടല്ല എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാവുന്നത്. ഇത് വേദാധ്യയനം ചെയ്തത് കൊണ്ടോ ഒന്നും യജ്ഞദാന തപസ്സുകളെ കൊണ്ടോ ഒന്നും സാധ്യാവില്ല എന്ന് മുമ്പും പറഞ്ഞു അല്ലെ. ഈ യഥാർത്ഥ രൂപം പ്രത്യക്ഷമാവുന്നത് അതുകൊണ്ടൊന്നുമല്ല എന്ന് പറയാണ്. ഇപ്പൊ ക്ഷേത്ര ദർശനം, പൂജ, ഇതൊക്കെ നമ്മൾ പ്രാഥമിക തലത്തിൽ നമ്മൾ ചെയ്തു വന്നു അല്ലെ. പടിപടിയായിട്ട് ഭക്തിയിൽ ഉയരണം നമ്മള്. അഹന്ത മമത ഇതെല്ലാം വിട്ട് ചിത്തശുദ്ധി വരുത്തണം. എന്നിട്ട് ഭക്തി യോഗത്തിലെ ഭഗവാനെ നേരിട്ടറിയുക, ഭഗവാന്റെ ദാസനായിരിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പൊ അക്ഷരം പഠിക്കുക അതല്ല അവസാന തലം അല്ലെ. വാക്യങ്ങള് ഒക്കെ വായിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അക്ഷരം പഠിക്കണത്. നമ്മൾ എന്താ ചെയ്യണേ? 5 വയസ്സുള്ളപ്പോ ക്ഷേത്രത്തിൽ പോയി അവിടെ പ്രാർത്ഥിച്ചു വന്നു, ഇപ്പോഴും അത് തന്നെ ചെയ്യാം അല്ലെ. 60 വയസ്സായാലും അത് തന്നെ ചെയ്യാം. അങ്ങനെയല്ല, നമ്മൾ പടിപടിയായിട്ട് ഉയരണം. പൂജ, ക്ഷേത്രം, ഇതൊക്കെ വേണ്ടെന്നല്ല, അതൊക്കെ വേണം, അത് മാത്രം പോരാ അല്ലെ. ഭഗവത് ദർശനം നമുക്ക് സാധ്യമാക്കി എടുക്കണം. നമ്മുടെ കാഴ്ചപ്പാട് മാറണം. ഭൗതിക നേട്ടങ്ങൾക്കായിട്ടല്ല അല്ലെ നമ്മള് പൂജാദികളൊക്കെ ചെയ്യുന്നത്, ഭഗവാനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലെ. ഞാൻ ഒരു ഭക്തനാണ് എന്നൊന്നും അഹങ്കരിക്കരുത് അല്ലെ. അപ്പൊ ഭഗവാനെ ലഭിക്കില്ല നമ്മൾക്ക്. ഹരേ കൃഷ്ണ. പല പല പോയിന്റ്സ് നമ്മൾ നോട്ട് ചെയ്യാനുണ്ട്. വ്യാകരണ ജ്ഞാനം കൊണ്ടും വെറും പാണ്ഡിത്യം കൊണ്ടും മാത്രം വൈദിക സാഹിത്യ പഠനം നിർവഹിച്ചവർക്കും പേരിനു വേണ്ടി ക്ഷേത്രങ്ങളിൽ പോയി കൃഷ്ണനെ ആരാധിക്കുന്നവർക്കും കൃഷ്ണനെ അറിയാനാവില്ല. ഭക്തിപൂർവകമായ സേവനം കൊണ്ടേ കൃഷ്ണനെ അറിയാൻ കഴിയൂ. പിന്നെ എങ്ങനെയാ ഭഗവാനെ അറിയണം എന്ന സംശയത്തിന് മറുപടി പോലെ ഇവിടെ പറയാണ് 54-ാമത്തെ ശ്ലോകം. ഭക്ത്യാ ത്വനന്യയാ ശക്ത്യാ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപാ. പ്രിയപ്പെട്ട അർജുന, എന്നിലെ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഭക്ത്യാ മാം അഭിജാനാതി അല്ലെ. ഭക്ത്യാത്വനന്യയാ ശക്തിയ ഭഗവാൻ പറഞ്ഞു തരണു അല്ലെ. ഭഗവാനിലെ ഏകാഗ്രമായ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ ഈ ദ്വിഭുജ രൂപത്തില് കാണാനും അറിയാനും ഒക്കെ സാധിക്കുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ ഭഗവാന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. ഭക്തി യോഗത്തിലൂടെ മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ എന്ന് ഭഗവാൻ വീണ്ടും വീണ്ടും പറഞ്ഞു തരാണ്. മുമ്പും പറഞ്ഞു തന്നു അല്ലെ. ചാതക പക്ഷി
ഉണ്ട്. മഴവെള്ളം മാത്രമേ കുടിക്കുള്ളൂ. ഗംഗ, യമുന അല്ലെങ്കിൽ ഫിൽട്ടർ വാട്ടർ, ബിസ്ലേരി ഇതൊന്നും കുടിക്കില്ല ചാതകപക്ഷി. മഴ പെയ്യുമ്പോൾ നേരിട്ട് കുടിക്കും. അതുപോലെയാണ് ഗോപികമാര്. അവര് കൃഷ്ണന്റെ ഈ ശ്യാമസുന്ദര രൂപത്തെ മാത്രമേ അവർക്ക് അറിയുള്ളൂ. ഭഗവാൻ അനന്തമായ പേരുകൾ ഉണ്ട് അല്ലെ. അവർക്ക് ഗോവിന്ദൻ, മുരളീധരൻ അത് മാത്രമേ അവർക്ക് അറിയുള്ളൂ. ശ്യാമ ഗോപരൂപ് അല്ലേ. അതുപോലെ ഇപ്പൊ ആസക്തി ഉണ്ട്. 3 തരത്തിലാന്നാ പറയണേ. ഇപ്പൊ ലഹരിയോട് ആസക്തി ഉള്ളവരുണ്ട് അല്ലെ, ഇൻടോക്സിക്കേഷൻ. അതുപോലെ പ്രണയിനിയോട് അല്ലെ, ലവറോട് ആസക്തി ഉണ്ടാവും ചിലർക്ക്. പിന്നെ രക്ഷിതാക്കൾക്ക് മക്കളോട് ആസക്തി ഉണ്ടാവും അല്ലെ. ഈ ആസക്തികളെ അത് 3നെയും കൂട്ടിച്ചേർത്തണം. 3ഉം കൂടി ചേർന്നിട്ടുള്ള ഒരു ആസക്തി ഭഗവാനോട് ഉണ്ടാവണം നമുക്ക്. അത്രയും എന്താ പറയാ ഡെൻസിറ്റി ഉള്ള അല്ലെ, അത്രയും ഇന്റൻസിറ്റിയോട് കൂടിയിട്ട് നമ്മള് ഭഗവാനില് ആസക്തി വെക്കണം. അപ്പോഴാണ് നമുക്ക് ഭഗവാനെ കിട്ടുക. അനന്യ ഭക്തി കൊണ്ട് ഭഗവാൻ പറയാണ് ഇവിടെ അല്ലെ, ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രം എന്നെ കിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനന്യ ഭക്തി കൊണ്ട് അല്ലാതെ എന്നെ കാണാൻ സാധിക്കില്ല അല്ലെ. നദി സമുദ്രത്തിലേക്ക് എത്തുന്നത് പോലെ അങ്ങനെ എല്ലാ നമ്മുടെ ചിത്തം അല്ലെ ഭഗവാനിൽ അങ്ങ് എത്തണം. ഹരേ കൃഷ്ണ. ഊഹാപോഹ പ്രക്രിയ കൊണ്ട് ഭഗവത്ഗീത മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആധികാരികത്വമില്ലാത്ത വ്യാഖ്യാതാക്കൾ വൃഥാ സമയം പാഴാക്കുകയാണ്. കൃഷ്ണനെ കുറിച്ച് അറിയേണ്ടവർ വൈദിക ഗ്രന്ഥങ്ങളിലുള്ള ആധികാരികമായ നിബന്ധനകളെല്ലാം അനുസരിക്കണം. തദനുസൃതമായ തപസ് അനുഷ്ഠിക്കണം. ഭഗവാനെ അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നിബന്ധനകളുണ്ടല്ലേ, അതൊക്കെ. ഇപ്പൊ ഭഗവാൻ ഇനി 55ാമത്തെ ഉജ്ജ്വലമായിട്ടുള്ള അത്യുജ്വലമായ ശ്ലോകമാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. എന്താ ഭഗവാനെ കാണണോ? 5 കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. അതാ ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. 55ാമത്തെ ശ്ലോകം. മത്കർമ്മകൃന്മത് പരമോ മദ്ഭക്ത സംഗവർജിത നിർവൈര സർവഭൂതേഷു യസമാമേതി പാണ്ഡവ. അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഭഗവാനെ പ്രാപിക്കണോ? എന്തൊക്കെ ചെയ്യണം? 5 കാര്യങ്ങള് സിമ്പിളാണ്, അത് ചെയ്താൽ മതി. അനന്യ ഭക്തി കേൾക്കുന്നില്ല മാതാജി. മാതാജി കേൾക്കുന്നില്ല മാതാജി. എല്ലാവരോടും ഉണ്ടാവുക. സ്റ്റക്ക് ആയതുപോലെ കുറച്ച് കേട്ടില്ല മാതാജി. മാതാജി ഒന്നും കേൾക്കുന്നില്ല. ഗ്രൂപ്പിൽ കേൾക്കുന്നില്ല മാതാജി. ഹരേ കൃഷ്ണ മാതാജി, നെറ്റ്വർക്ക് ഇഷ്യൂ ആയിരിക്കും മാതാജി. ജോയിൻ ചെയ്യുമായിരിക്കും, നോക്കാം നമുക്ക്. പോയി മാതാജി. നീ കേറും.
ഹരേ കൃഷ്ണ. മാതാജിക്ക് എന്തോ നെറ്റ്വർക്ക് ഇഷ്യൂ ആണ്. മാതാജി ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. 2 മിനിറ്റ് നോക്കട്ടെ. ജോയിൻ ചെയ്യാൻ ആവുന്നില്ല എന്നാ പറഞ്ഞത്. നോക്കിയിട്ട് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. വെയിറ്റ് ചെയ്യാം നമുക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കാമോ? ഹരേ കൃഷ്ണ. കേൾക്കാം മാതാജി. കേൾക്കാം ആ മാതാജി. ഞാന് ഇപ്പൊ ഫോണിന്നാ കേറിക്കണത്. അതെ, നമ്മള് അവസാനത്തെ ശ്ലോകല്ലേ പറഞ്ഞത്. അവസാനത്തെ അതെ. ശ്ലോകത്തില് നമ്മളെല്ലാം കഴിഞ്ഞു അല്ലേ? അപ്പൊ എന്തും ചെയ്യുമ്പോഴ് നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോൾ ഭഗവാന് അർച്ചനയായിട്ട് നമ്മൾ ചെയ്യണം. എല്ലാം ഭഗവാനാണ് എന്നുള്ള വിശ്വാസത്തോടെ നമ്മൾ ചെയ്യണം. 5 കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് ഭഗവാനെ പ്രാപിക്കാൻ. എല്ലാ കർമ്മവും ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് ചെയ്യണം. പിന്നെ രണ്ടാമത്തെ എന്താ? സുപ്രീം ലോർഡ് ഹെഡ് ഭഗവാൻ എന്നുള്ള ആ ഭഗവാന്റെ ആ പൊസിഷൻ ഉണ്ടല്ലോ, ആ ഭഗവാന്റെ സ്റ്റാറ്റസ് ശരിയായിട്ട് മനസ്സിലാക്കണം. ഭഗവാന്റെ ഭക്തനാവണം. 3-മത്തെ കാര്യം. 4-മത്തെയോ, ഭൗതിക ബന്ധനങ്ങൾ ഒക്കെ ഒഴിവാക്കുക. മെറ്റീരിയൽ ആയിട്ടുള്ള അറ്റാച്ച്മെന്റ്സ് ഒക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെയോ, ആരോടും പക ദേഷ്യം ഇല്ലാതെ എല്ലാ ഭൂതജാലങ്ങളോടും ദയ, സർവഭൂത ദയ എന്ന് പറയും. ഈ 5 കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മതി ഭഗവാനെ പ്രാപിക്കാം എന്ന് ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരികയാണ്. ഏതൊക്കെയാ 5 കാര്യങ്ങള്? 1-മത്തെ, എല്ലാ കർമ്മവും ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് വേണം ചെയ്യാൻ. ഭഗവാന്റെ ആ സ്റ്റാറ്റസ്, സർവോത്തമമായിട്ടുള്ള പൊസിഷൻ മനസ്സിലാക്കണം. ഭഗവാന്റെ ഭക്തനാവണം. പിന്നെയോ, ഈ ഭൗതികതയോട് കൂടുതൽ ആസക്തി വെച്ചു പുലർത്തരുത്. പിന്നെയോ, ആരോടും ദ്വേഷിയുണ്ടാവരുത്. സർവഭൂതങ്ങളോടും ദയയോടെ പെരുമാറാൻ സാധിക്കുക. അങ്ങനെയുള്ള ഒരാൾക്ക് ഭഗവാൻ പ്രാപ്യനാണ് എന്നാണ് ഈ 55-മത്തെ അത്യുജ്വലമായിട്ടുള്ള ശ്ലോകം. ഇത് പറ്റുന്നവരൊക്കെ ഇത് ബൈഹാർട്ട് പഠിക്കണം. അപ്പോൾ അങ്ങനെയാണ് 55-മത്തെ ശ്ലോകം വളരെ പ്രധാനമുള്ളതാണ്. അടുത്ത അധ്യായത്തില് എങ്ങനെ ഭക്തി ചെയ്യാം, എങ്ങനെയുള്ള ഭക്തന്മാരെയാണ് ഭഗവാൻ ഇഷ്ടം, അതൊക്കെയാണ് 12-ാം അധ്യായം. ധന്യമായിട്ടുള്ള അധ്യായമാണ് 12-മത്തെ അധ്യായം. അപ്പൊ ഇവിടെ ഈ ലോകത്തിലെല്ലാം താൻ തന്നെയാണ് എന്ന് വിശ്വരൂപത്തോടെ കാണിച്ചു തന്നു ഭഗവാൻ. താൻ ആരെയെല്ലാം വധിക്കാൻ ഉദ്ദേശിച്ചോ അവരെയെല്ലാം ഭഗവാന്റെ വായിലേക്ക് കടന്നു പോകുന്നു. താൻ കാലസ്വരൂപമാണെന്നും നീ വെറും ഒരു നിമിത്തമാണ് എന്ന് അർജുനനോട് പറഞ്ഞു. നിന്നോട് സ്നേഹാധിക്യത്താലാണ് ഞാനിത് കാണിച്ചത് എന്ന് പറഞ്ഞു. അപ്പൊ ദേവന്മാർക്ക് പോലും ദുർലഭമാണ് ഇത്. അനന്യഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞ് ഭഗവാൻ ഈ അധ്യായം അവസാനിപ്പിച്ചിരിക്കുന്നു അല്ലേ? അപ്പൊ എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അവസാനം ഒരു നെറ്റ് ഇഷ്യൂ വന്ന കാരണമാണ് ഏറ്റവും പ്രോബ്ലം ആയത്. അപ്പോ ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവത്ഗീതയുടെ സത്ത് മുഴുവനും ഈ 55-മത്തെ ശ്ലോകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ബദ്ധരായ ജീവാത്മാക്കൾക്ക് തങ്ങളുടെ ആത്മീയ സത്തയെയും പരമപുരുഷനുമായുള്ള ശാശ്വത ബന്ധത്തെയും കുറിച്ച് മനസ്സിലാക്കാനും എങ്ങനെ സ്വധാമത്തിലേക്ക്, അതായത് ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചെത്താമെന്നും ഒക്കെ നമുക്ക് ഭഗവാൻ പറഞ്ഞു തരാണ്. അപ്പോ ഒരു ഇല മരത്തിൽ നിന്ന് പറിച്ചെടുത്താൽ അത് വാടിപ്പോകും അല്ലെ? മരത്തോട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അതിന് കുറെ നാളും കൂടെ കുഴപ്പമില്ല അല്ലെ? അപ്പൊ നമ്മള് ഭഗവാനോടുള്ള ബന്ധപ്പെട്ട് ജീവിക്കണം. ബന്ധം വേർപെട്ടാല് നമുക്ക് ദുഃഖമാണ് ഉണ്ടാവുക. അപ്പൊ അന്യാഭിലാഷിതാശൂന്യം എന്നാ പറയാ. അന്യാഭിലാഷങ്ങളൊന്നും ഇല്ലാതെ ഭഗവാനെ കിട്ടണം എന്നുള്ള മാത്രം ആഗ്രഹത്തോടെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭഗവത് പ്രാപ്തി ഉണ്ടാവും. അതാ ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നത്. ഇനി ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് നോക്കാം. സമയം വൈകി. ക്വസ്റ്റ്യൻ ആൻസർ ഇന്ന് നോക്കണോ? കൂടെ പറഞ്ഞു തരുമോ? ഏതാ? ഈ 5 കാര്യങ്ങൾ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ പ്രസന്നതയ്ക്കായി ചെയ്യണം.
പറയാലോ. 5 കാര്യങ്ങൾ ചെയ്താൽ മതി നമ്മള്. ഭഗവാനെ കാണാൻ പറ്റും നമുക്ക്. എല്ലാ കർമ്മവും ഭഗവാന്റെ പ്രസന്നതയ്ക്ക് ആയിട്ട് ചെയ്യാം. ഒന്നാമത്തെ കാര്യം. പിന്നെ ഭഗവാന്റെ ശ്രേഷ്ഠതമമായിട്ടുള്ള ആ അവസ്ഥയുണ്ടല്ലോ, ഭഗവാന്റെ പൊസിഷൻ, ഭഗവാന്റെ സ്ഥാനം ഏതാണ് എന്താണ് എന്നുള്ളത് അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ മൂന്നാമത്തെ ഭഗവത് ഭക്തനാവുക, ഒരു കൃഷ്ണ ഭക്തനാവുക. എഴുതിയോ? ഹരേ കൃഷ്ണ. കേൾക്കാമോ? കേൾക്കാം. ഹരേ എഴുതി കൃഷ്ണ, കേൾക്കാം മാതാജി. അപ്പൊ നാലാമത്തെ ഭൗതിക ബന്ധനങ്ങളൊക്കെ ഒഴിവാക്കുക. മെറ്റീരിയൽ ആയിട്ടുള്ള ഭൗതിക ആസക്തികളൊക്കെ ഒഴിവാക്കുക. പിന്നെ അഞ്ചാമത്തെ സർവഭൂതദയ, എല്ലാവരോടും ആരോടും ദേഷ്യമില്ലാതെ, ശത്രു ഒന്നുമില്ല, എല്ലാവരും മിത്രം. ഏത് ജീവികളായാലും എല്ലാം സർവഭൂതങ്ങളോടും ദയോടെ ഇഷ്ടത്തോടെ പെരുമാറുക. അത്രേ വേണ്ടൂ. ഈ 5 കാര്യങ്ങളേ വേണ്ടൂ. എഴുതി മാതാജി. ഇനി ക്വസ്റ്റ്യൻ ആൻസർ ഇന്ന് നോക്കണോ? സമയമുണ്ടോ? നോക്കാം മാതാജി, പിന്നെ നാളെ സമയം കിട്ടിയില്ലല്ലോ. നാളെ ഇന്ന് നോക്കി അന്ന് വായിക്കൂ. ഇപ്പൊ ധന്യമാതാജി ഇപ്പൊ ഇത് നടക്കുന്നുണ്ടോ? എന്താ പറയാ, ലൈവ് നടക്കുന്നുണ്ടോ? നോക്കട്ടെ മാതാജി. ഉണ്ടല്ലോ. ലൈവ് ഉണ്ടോ? നമ്മൾ വാഞ്ചാകൽപ്പതരു ചൊല്ലട്ടെ കേട്ടോ, എന്നിട്ട് ചോദ്യത്തിന്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപ്പതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्ण. ചോദ്യോത്തരങ്ങൾ നോക്കാം. വായിച്ചോളൂ. ആരാ എഴുതിയേ? വായിക്കൂ. ഭഗവാന്റെ വിശ്വവ്യാപ്തമായ രൂപം എങ്ങനെയായിരുന്നു അർജുനന് കാണാനായത്? രൂപം വിവരിക്കുക. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാലിന്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അതെ, പുഷ്പമാല്യങ്ങൾ എന്നാണ് കേട്ടോ, മാല്യം എന്നാണ് കേട്ടോ, മാല്യം. മാതാജി, അത് ശ്ലോകം 10-11 അർത്ഥം വിവർത്തനം. അതെ, എഴുതിയാ മതി കേട്ടോ. എല്ലാരും നോട്ട് ചെയ്തോളൂ. അടുത്തത് വായിച്ചോളൂ. ഉഗ്രമൂർത്തിയായി മാറിയ ആ കാലസ്വരൂപന്റെ ദൗത്യം എന്തായിരുന്നു? ഭഗവാൻ സമസ്ത ലോകങ്ങളുടെയും സംഹരിക്കുന്ന കാലമാകുന്നു. യുദ്ധകളത്തിൽ കൂടിയിരുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഭഗവാൻ അവിടെ സന്നിഹിതനായത്. പാണ്ഡവരൊഴികെ 2 കക്ഷിയിൽപ്പെട്ട യോദ്ധാക്കളെ സംഹരിക്കുക എന്നതായിരുന്നു കാലസ്വരൂപന്റെ ദൗത്യം. അതെ അതെ. ശ്ലോകം 11:32 മാതാജി. എല്ലാരും നോട്ട് ചെയ്തോളൂ. അടുത്തത് വായിക്കൂ. അർജുനൻ എന്തിനാണ് ശ്രീകൃഷ്ണനോട് മാപ്പ് ചോദിക്കുന്നത്? യാദവ, ചെങ്ങാതി എന്നിങ്ങനെയെല്ലാം കൃഷ്ണൻ ഭഗവാനെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു. പലപ്പോഴും തനിച്ചിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒരേ കിടക്കയിൽ കിടക്കുമ്പോഴും ആഹാരം കഴിക്കുമ്പോഴും ഒക്കെ പലപ്പോഴും ഭഗവാനെ വേണ്ടത്ര മാനിക്കാതെ ഇരുന്നെന്ന് അർജുനൻ പറയുന്നു. അതിനാണ് മാപ്പ് ചോദിച്ചത്. അതെ, പലപ്പോഴും അനാദരവ് കാണിച്ചു പോയിട്ടുണ്ട് അറിവില്ലായ്മ കൊണ്ട്. അതിന് മാപ്പ്. ശ്ലോകം 41-42. അപ്പൊ അടുത്തത്. അടുത്തതിന്റെ ആൻസർ എഴുതിയിട്ടില്ല മാതാജി. 4-ാമത്തെ ഭഗവാന്റെ സർവജ്ഞത്വം എങ്ങനെയെല്ലാമാണ് അർജുനൻ ഇവിടെ പ്രസ്താവിച്ചത്?
പ്രസ്താവിച്ചിട്ടുണ്ടല്ലോ. ഏതാ ശ്ലോകം നമ്പർ? ശ്ലോകം 43 മാതാജി. ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണ് അങ്ങ്. അതെ അതെ, അതാണ്. അത് തന്നെയാ ആ ശ്ലോകം 43. അതെ, അതാണ് അതിന്റെ മാതാജി. ഭാവം അതിന്റെ അർത്ഥം. അതെ, അതാണ് കേട്ടോ 43. ഭീതിപൂർവമായ വിശ്വരൂപം മറച്ച് ഏത് രൂപം കാണിക്കണം എന്നാണ് അർജുനൻ പറയുന്നത്. 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖുചക്ര ഗദാപത്മങ്ങളും ഉള്ള ഭഗവാന്റെ ചതുർഭുജ രൂപം കാണാൻ അർജുനൻ ആഗ്രഹിച്ചു. അതെ അതെ. അത് എത്രാമത്തെ ശ്ലോകം എന്ന് പറഞ്ഞോളൂ. കിരീടിനം 46. 46. ഞാൻ എഴുതിയേക്കുന്ന 46. അടുത്തത്. ഭഗവാന്റെ ഏത് രൂപം ദർശിച്ചാണ് അർജുനൻ ശാന്തനായത്? ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി 2 കൈകളോടും കൂടിയ തന്റെ സാധാരൂപം ഭഗവാൻ കാട്ടിക്കൊടുത്തു. അത്യന്ത സുന്ദരമായ മാനുഷിക ആകാരം കണ്ടപ്പോൾ അർജുനന്റെ മനസ്സ് ശാന്തമായി. അതെ, ശ്യാമസുന്ദര രൂപം. അതെ. ശ്ലോകം കൂടെ പറഞ്ഞു കൊടുത്തേരെ. ശ്ലോകം 49 അതെ, ശ്ലോകം നമ്പർ 49. 49. അതെ. അടുത്തത്. ഏത് മാർഗത്തിൽ കൂടിയാണ് ഭഗവാനിലേക്ക് പ്രവേശിക്കാനാകുക? ഭഗവാനിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ കാണാനും മനസ്സിലാക്കാനും സാധിക്കുകയുള്ളൂ. ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അതെ. 54 ശ്ലോകം. പിന്നെ 8ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ നമ്മളിപ്പോ വായിച്ചായിരുന്നു. 5. ആരാണ് ഭഗവാനെ പ്രാപിക്കാൻ യോഗ്യൻ? അത് 55 ശ്ലോകം. 55 പറഞ്ഞാൽ മതി. 5 കാര്യങ്ങളേ ഉള്ളൂ. അത്രയും സിമ്പിൾ ആണ് അല്ലേ? സരളമാണ് ഭക്തി എന്ന് പറയണത്. അപ്പൊ കഴിഞ്ഞു അല്ലേ? കഴിഞ്ഞു മാതാജി. ഹരേ കൃഷ്ണ. ധന്യമാതാജി. ക്ലോസ് ചെയ്യുമ്പോ ലൈവ് ക്ലോസ് ആയിക്കോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ശോഭന മാതാജിയാണ് ഹോസ്റ്റ്. ശോഭന മാതാജി ക്ലോസ് ചെയ്തോളൂ മാതാജി. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ശോഭന മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. മാതാജി അത് സ്ക്രീനിൽ മുകളിൽ നമ്മുടെ ലീവ് വരുന്ന സമയത്ത് ക്ലോസ് എന്ന് കാണും മാതാജിക്ക്. നമ്മുടെ സ്ക്രീൻ എടുക്കുമ്പോ നമ്മൾ ലീവ് ചെയ്യുന്നില്ലേ, അവിടെ ക്ലോസ് എന്ന് കാണുന്നില്ലേ? എന്റെന്ന് കാണുന്നുണ്ട്. എന്റെ തന്നെ അത് ചെയ്താൽ മതി മാതാജി.